ആധ്യാത്മിക ജ്ഞാനം തെറ്റായ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു. ശരിയായ രീതിയിലാണ് ഞാൻ അവകാശം മറക്കുന്നുവോ അപ്പത്തിലേക്ക് കൊണ്ടുപോകുന്നു. ശരിയാണോ മാതാജി? ശരിയായോ? ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ലൈവ് ആക്കിണ്ട്. ഓക്കെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് മന്ത്രം 10 നമ്മൾ പഠിക്കുന്നത്. ഇന്നലെ 9ാമത്തെ മന്ത്രത്തില്, ഹരേ കൃഷ്ണ മാതാജി എല്ലാവർക്കും പ്രണാമം. 9ാമത്തെ മന്ത്രത്തില് നമ്മള് വിദ്യയും അവിദ്യയെയും കുറിച്ച് പറഞ്ഞു. 9ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന വിദ്യ എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം നേടുന്നവരും, പിന്നെ അവിദ്യ എന്ന് പറഞ്ഞാല് ഭൗതികമായിട്ടുള്ള ജ്ഞാനം നേടുന്നവരും. രണ്ടു കൂട്ടരും എങ്ങോട്ട് പോകും എന്ന് പറഞ്ഞു? അന്ധകാരത്തിലേക്ക് പോകും എന്നുള്ളതാണ് നമ്മള് ഏതില് പറഞ്ഞത്? 9ാമത്തെ മന്ത്രത്തില് പറഞ്ഞത്. മാതാജി അത് ശ്രദ്ധിച്ചോളൂട്ടാ. ഗീത മാതാജി. മാതാജി ഒന്നും കൂടി അത് പറയാവോ? ഇപ്പൊ പറഞ്ഞത് തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനോ ജ്ഞാനത്തിനാണ് നമ്മളവിടെ വിദ്യ എന്ന് പറയുന്നത്. വിദ്യ എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനമാണ് അവിടെ വിദ്യ. പിന്നെ ഭൗതികമായ ജ്ഞാനം, ഭൗതികമായിട്ടാണ് അവിദ്യ. ഇത് രണ്ടും നമ്മൾ എവിടേക്ക് കൊണ്ടുപോകും? അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ അതാണ് നമ്മള് 9ാമത്തെ മന്ത്രത്തില് കണ്ടത്. അവിടെ അപ്പൊ ഇന്നലെ ഞാനത് കുറെ പ്രാവശ്യം പറഞ്ഞു, വിദ്യയും അവിദ്യയും തമ്മിലുള്ള വ്യത്യാസം എന്താന്നുള്ളത്. അത് ശ്രദ്ധിക്കണം. പറഞ്ഞു തന്നു. സത്യം. അത് മനസ്സിലായ പറഞ്ഞത് തെറ്റിപ്പോയതാ. കാരണം വിദ്യ എന്നുള്ളത് ആധ്യാത്മികത നമ്മള് തെറ്റായി പ്രചരിപ്പിക്കുന്നു എന്നുള്ള ഒരു രീതി. കാരണം അതല്ലെങ്കിൽ നമ്മളിത് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും കേൾക്കാൻ വേണ്ടിട്ടാണല്ലോ. അപ്പൊ അല്ലെങ്കിൽ അത് അങ്ങനെ മനസ്സിരുന്നു പറഞ്ഞു. അപ്പൊ തന്നെ തിരിച്ചത് കേട്ടോ. കാരണം വെച്ചാൽ എല്ലാവരും കേൾക്കാൻ വേണ്ടിട്ടാണ് കേട്ടോ. കുഴപ്പമില്ല, കാര്യമില്ല മാതാജി, അങ്ങനെ പറ്റുന്നല്ല. അതുകൊണ്ട് എന്തായാലും പറഞ്ഞത് നന്നായി, അതുകൊണ്ട് അത് അവിടെ തിരുത്തി. അപ്പൊ വിദ്യ അവിദ്യ നമ്മൾ പറഞ്ഞു. ഒന്നാമത്തത് വിദ്യ എന്ന് പറഞ്ഞുള്ള തെറ്റായിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള അറിവ്, അവിദ്യ എന്ന് പറഞ്ഞാല് ഭൗതികമായ ജ്ഞാനം. രണ്ടും നമ്മളെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് നമ്മൾ ഇന്നലത്തെ 9ാമത്തെ മന്ത്രത്തില് നമ്മൾ കണ്ടത്. 10ാമത്തെ മന്ത്രത്തിലേക്ക് കടക്കാം. അന്യത് ഏവാഹുർവിദ്യയ അന്യത് ആഹൂര വിദ്യയ ഇതി ശുശ്രൂമധീരാണാം യേന തദ്വിജചക്ഷിരേ. അന്യത് ഏവാഹുർവിദ്യയ അന്യത് ആഹൂര വിദ്യയ ഇതി ശുശ്രൂമധീരാണാം യേന തദ്വിജചക്ഷിരേ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. അന്യത് ഏവാഹുർവിദ്യയ അന്യത് ആഹു അവിദ്യയ ഇതി ശുശ്രൂമധീരാണാം യേന തദ്വിജചക്ഷിരേ. ഹരേ കൃഷ്ണ. അന്യത് ഏവാഹുർവിദ്യയ അന്യത് ആഹുർ അവിദ്യയ ഇതി ശുശ്രൂമധീരാണാം യേന തദ്വിജചക്ഷിരേ. ഹരേ കൃഷ്ണ. അന്യത് ഏവാഹുർവിദ്യയ അന്യത് ആഹുർ അവിദ്യയ ഇതി ശുശ്രൂമധീരാണാം യേന തദ്വിജചക്ഷിരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അന്യത് ഏവാഹുർ വിദ്യയ അന്യത് ആഹുർ അവിദ്യയ ഇതി ശുശ്രൂമധീരാണാം യേന തദ്വിജചക്ഷിരേ.
ചക്ഷിരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അന്യത് ഏവാഹുർ വിദ്യയ അന്യത് ആഹുർ അവിദ്യയ ഇതി ശുശ്രുമധീരാണാം ഏനസ്തത് വിജചക്ഷിരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഈ മന്ത്രത്തിൽ എന്താ പറയുന്നത്? ജ്ഞാന സംസ്കാരത്തിൽ നിന്ന്. അപ്പൊ നമ്മള് നേരത്തെ പറഞ്ഞു വിദ്യയിൽ നിന്നും അവിദ്യയിൽ രണ്ടും നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഇവിടെ നമ്മൾ പറയുന്നത് ജ്ഞാന സംസ്കാരത്തിൽ നിന്ന് ഒരു ഫലം ലഭിക്കുന്നു. അതായത് വിദ്യയിൽ നിന്ന് ഒരു ഫലം, അജ്ഞതയിൽ നിന്ന് വ്യത്യസ്തമായ വേറൊരു ഫലം ലഭിക്കുന്നുവെന്ന് വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ഇവിടെ വിദ്യയും അവിദ്യ കൊണ്ട് രണ്ട് ഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. വിദ്യ നേടുന്നവർക്ക് ഒരു ഫലം ലഭിക്കും, അവിദ്യ നേടുന്നവർക്ക് വേറൊരു ഫലം ലഭിക്കും. അപ്പൊ രണ്ട് ഫലമാണ് എന്ന് പറയാം. അപ്പൊ അതായത് ഇവിടെ പറയുന്ന വിദ്യ എന്താണ്? യഥാർത്ഥത്തിലുള്ള ആധ്യാത്മിക ജ്ഞാനം നേടിയത്, യഥാർത്ഥ ആധ്യാത്മിക ജ്ഞാനം നേടിയ കാര്യമാണ് ഇവിടെ പറയുന്നത്. അപ്പൊ മറ്റേ നമ്മൾ പറഞ്ഞു തെറ്റായിട്ടുള്ള അറിവ് നേടുന്നത് അല്ലെ, തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം നേടുന്നതാണ് അവിടെ പറഞ്ഞ വിദ്യ. 10ാമത്തിൽ പറയുന്ന വിദ്യ എന്താണ്? ശരിയായിട്ടുള്ളത്, അതായത് യഥാർത്ഥത്തിലുള്ള ആധ്യാത്മിക ജ്ഞാനം നേടിക്കഴിഞ്ഞാല് അതിനൊരു ഫലം ലഭിക്കും. 2ാമത്തത് അവിദ്യ, ഭൗതികമായിരിക്കുന്ന, 2ാമത്തത് നമ്മൾ പറഞ്ഞ ഭൗതികമായിട്ടുള്ള ജ്ഞാനം, അതുകൊണ്ട് വേറൊരു ഫലം ലഭിക്കും. അതാണ് 10ാമത്തിൽ പറഞ്ഞത്. അപ്പൊ ഇവിടെ ശരിയായ രീതിയിലുള്ള, അതായത് യഥാർത്ഥ ആധ്യാത്മിക ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ അതിനൊരു ഫലം, ആ വിദ്യ എന്ന് പറയുന്നത് അപ്പൊ ശരിയായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം, അതിനൊരു ഫലം ലഭിക്കും. പിന്നെ ഭൗതികമായിട്ടുള്ള അറിവുണ്ടല്ലോ, ഭൗതികമായിട്ടുള്ള ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ, അതായത് അവിദ്യ, അതുകൊണ്ട് വേറൊരു ഫലം ലഭിക്കുമെന്ന് 10ാമത്തെ മന്ത്രത്തില് പറയുന്നത്. അപ്പൊ 10ാമത്തെ മന്ത്രത്തിൽ എന്താ പറയുന്നത്? ജ്ഞാനം കൊണ്ട്, അതായത് വിദ്യ കൊണ്ട് ഒരു ഫലവും വിദ്യ കൊണ്ട് വേറൊരു ഫലവും ലഭിക്കുമെന്ന് വിവേകികൾ, അതായത് ധീരന്മാര് പറഞ്ഞിട്ടുണ്ട് നമുക്ക് പറയാം. ഇവിടെ പറയുന്നത് ശരിയായത്. അപ്പൊ ഇവിടെ പറയുന്ന വിദ്യ എന്താണ്? ഇപ്പൊ 9ാമത്തെ ശ്ലോകത്തിൽ തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനമായിരുന്നു. പക്ഷെ 10ാമത്തിൽ എന്താണ് ആ വിദ്യ? അതിന് ഫലം ലഭിക്കുന്നുണ്ട് നമുക്ക്. 10ാമത്തിൽ പറഞ്ഞ വിദ്യ എന്താണ്? അപ്പൊ ജ്ഞാനം, ശരിയായ ആധ്യാത്മിക ജ്ഞാനം. 9ാമത്തിൽ നമ്മൾ കണ്ടത് എന്താണ്? തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനമായിരുന്നു അല്ലെ കണ്ടത്, അല്ലെ? തെറ്റായിട്ടുള്ള അറിവല്ല നമുക്ക് പറഞ്ഞത്. പക്ഷെ 10ാമത്തിൽ പറഞ്ഞ എന്താണ്? ശരിയായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം. ശരിയായ ആധ്യാത്മിക ജ്ഞാനം നേടിയ കഴിഞ്ഞാല് അതിനൊരു ഫലം ലഭിക്കും. പിന്നെ മറ്റേത് 2ാമത്തത് ഭൗതികമായ ജ്ഞാനം കൊണ്ട് വേറൊരു ഫലം ലഭിക്കും എന്നാര് പറഞ്ഞിട്ടുണ്ട്? വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. മനസ്സിലായോ ഞാൻ പറഞ്ഞത് ഇവിടെ? അപ്പൊ തെറ്റായിട്ടുള്ള ശരിയായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം കൊണ്ട് ഒരു ഫലവും, പിന്നെ ഭൗതികമായ ജ്ഞാനം കൊണ്ട് വേറൊരു ഫലവും ലഭിക്കുമെന്ന് വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ 9ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് ജ്ഞാന സംസ്കാരത്തിൽ നിന്ന് ഒരു ഫലം ലഭിക്കുമെന്നും, അതേപോലെ തന്നെ അജ്ഞതയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഫലമാണ് ലഭിക്കുന്നതെന്നും വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അപ്പൊ ജ്ഞാന സംസ്കാരത്തിൽ നിന്ന് ഒരു ഫലം, അജ്ഞതയിൽ നിന്ന് വേറൊരു ഫലം, അതായത് വിദ്യയിൽ നിന്ന് ഒരു ഫലം ലഭിക്കും, അവിദ്യയിൽ നിന്ന് വേറൊരു ഫലം ലഭിക്കുമെന്ന് വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അപ്പൊ 10ൽ പറയുന്ന വിദ്യ എന്ന് പറയുന്നത് എന്താണ്? ശരിയായ ആധ്യാത്മിക ജ്ഞാനമാണ് വിവേകികൾ പറയുന്ന വിദ്യ. ഇത് രണ്ടും നമ്മള് രണ്ട് ഫലാണെന്ന് പറയാണ് ഇവിടെ. മനസ്സിലായോ അത് പറഞ്ഞത്? ഭഗവത്ഗീതയുടെ 13ാമത്തെ അധ്യായത്തിൽ ഉപദേശിക്കുന്നത് പോലെ ഒരാൾ താഴെ പറയുന്ന രീതിയിൽ ജ്ഞാനം വളർത്തിയെടുക്കണം. ഇത് വായിച്ചു പോകാനുള്ളത്, പെട്ടെന്ന് മനസ്സിലാകുന്നതാണ്. ബുക്ക് ഉണ്ടല്ലോ, ബുക്ക് ഉള്ളവരുണ്ടല്ലോ, 18 എണ്ണം, 18 ഗുണങ്ങൾ. അതായത് നമ്മൾ ഭഗവത്ഗീതയിലെ 13ാം അധ്യായം 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്ന പോയിന്റ്സ്, എങ്ങനെയാണ് നമ്മൾ പറയുന്ന നമുക്ക് ഉണ്ടാകേണ്ട ഗുണങ്ങള്, ജ്ഞാനം വളർത്തിയെടുക്കേണ്ടതിനെ കുറിച്ച് പറയാണ്. എങ്ങനെയാണ് എന്തൊക്കെ നമ്മൾ ചെയ്യണം എന്നുള്ളത്. അത് ഒന്ന് വായിക്കാവോ? 18 എണ്ണം. ഹരേ കൃഷ്ണ. ഭഗവത്ഗീതയുടെ 13ാമത്തെ അധ്യായത്തിൽ 8 മുതൽ 12 വരെ ഉപദേശിക്കുന്നത് പോലെ ഒരാൾ താഴെ പറയുന്ന രീതിയിൽ ജ്ഞാനം വളർത്തിയെടുക്കണം. 1.
ഒരുവൻ ഗുണവാനായി തീരുകയും മറ്റുള്ളവരെ ആദരിക്കാൻ പഠിക്കുകയും വേണം. 2. പേരിനും പ്രശസ്തിക്കും വേണ്ടി മാത്രം ഒരുവൻ മതാനുയായിയായി സ്വയം അഭിമാനിക്കരുത്. 3. സ്വന്തം പറഞ്ഞു പോകട്ടെ. രണ്ടാമത്തെ പോയിന്റിൽ പറയുന്നത് മനസ്സിലാവാത്ത പോയിന്റ് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. പേരിനും പ്രശസ്തിക്കും വേണ്ടി മാത്രം ഒരാൾ എന്ത് ചെയ്യാൻ പാടില്ല? നമ്മള് മതത്തിന്റെ അനുയായിയായിട്ട് സ്വയം അഭിമാനിക്കാനായിട്ട് പാടില്ല. അടുത്ത് പറഞ്ഞു വായിച്ചോളൂ. സംശയം ചോദിക്കുക. സ്വന്തം പ്രവർത്തികളാലും മനസ്സിന്റെ ചിന്തകളാലും വാക്കുകളാലും ഒരാൾ മറ്റുള്ളവർക്ക് ഉത്കണ്ഠയുണ്ടാകുന്നതിനുള്ള നിമിത്തമാവരുത്. 4. മറ്റുള്ളവരിൽ നിന്ന് പ്രകോപനം നേരിട്ടാൽ പോലും ഒരാൾ ക്ഷമ പാലിക്കണം. 5. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ കാപട്യം ഒഴിവാക്കണം. 6. അനുക്രമമായി ആത്മീയ സാക്ഷാത്കാരത്തിലേക്ക് നയിക്കാൻ പറ്റിയ വിശ്വാസ്യനായ ഒരു ആചാര്യനെ അന്വേഷിച്ച് കണ്ടെത്തണം. ഒരാൾ അത്തരം ആത്മീയ ഗുരുവിൽ സ്വയം സമർപ്പിച്ച് സേവനം നടത്തി പ്രസക്തമായ ചോദ്യങ്ങൾ ഉന്നയിക്കേണ്ടതാണ്. 7. ആത്മസാക്ഷാത്കാരത്തിന്റെ തലത്തിലേക്ക് ഉയരാൻ ഒരാൾ വേദശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ള നിയമനിബന്ധനകൾ അനുസരിക്കേണ്ടതാണ്. 8. വേദശാസ്ത്രങ്ങളിൽ ഉറച്ചു നിൽക്കണം. 9. ആത്മസാക്ഷാത്കാരത്തിന് വിഘാതമായി നിൽക്കുന്ന സകല വ്യാപാരങ്ങളിൽ നിന്നും ഒരാൾ പൂർണ്ണമായും ഒഴിഞ്ഞു നിൽക്കണം. 10. സ്വന്തം ശരീര നിവൃത്തിക്ക് ആവശ്യമായതിൽ കവിഞ്ഞ് ഒന്നും ഒരാൾ സ്വീകരിക്കരുത്. 11. സ്ഥൂലമായ ഈ ഭൗതിക ശരീരമാണ് താനെന്ന് തെറ്റിദ്ധരിക്കുകയോ ശരീരവുമായി ബന്ധപ്പെട്ടതെല്ലാം തന്റേതാണെന്ന് കരുതുകയോ ചെയ്യരുത്. 12. ഭൗതിക ശരീരത്തിൽ നിലനിൽക്കുന്ന കാലത്തോളം പുനർജന്മം, രോഗം, മരണം മുതലായ ഭൗതിക ക്ലേശങ്ങൾ ഒരാൾക്ക് അനുഭവിക്കേണ്ടി വരുമെന്ന് എല്ലായ്പ്പോഴും ഓർക്കേണ്ടതാണ്. ഭൗതിക ശരീരത്തിന്റെ ഇത്തരം ക്ലേശങ്ങൾ ഒഴിവാക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത് കൊണ്ട് പ്രയോജനമില്ല. ആത്മീയ വ്യക്തിത്വം വീണ്ടെടുക്കാനുള്ള മാർഗം കണ്ടെത്തുകയാണ് ഏറ്റവും നല്ല ഉപായം. മാതാജി ഒന്നത് പറഞ്ഞു. 12. ഭൗതിക ശരീരത്തിൽ നിലനിൽക്കുന്ന കാലത്തോളം പുനർജന്മം, രോഗം, മരണം മുതലായ ഭൗതിക ക്ലേശങ്ങൾ ഒരാൾക്ക് അനുഭവിക്കേണ്ടി വരുമെന്ന് എല്ലാവരും ഓർക്കണം. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ ജീവിക്കുന്നിടത്തോളം നമുക്കറിയാം എന്താണ് പുനർജന്മം നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കില്ല. ജന്മ, മൃത്യു, ജരാവ്യാധി ഈ ക്ലേശങ്ങള് നമ്മൾ അനുഭവിക്കേണ്ടതാണ്. ഭൗതിക ശരീരത്തിന്റെ ഇത്തരങ്ങളെ ക്ലേശങ്ങൾ ഒഴിവാക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത് കൊണ്ട് പ്രയോജനമില്ല. അപ്പൊ നമ്മൾ ഈ ഭൗതിക ശരീരത്തിന്റെ ഈ ക്ലേശങ്ങൾ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറെ പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നത് കൊണ്ട് യാതൊരു കാര്യമില്ല. കാരണം എന്താണ്, ഇത് നമുക്ക് എന്തായാലും നമുക്ക് മരണത്തെ തടഞ്ഞു നിർത്താനോ രോഗത്തെ മാറ്റാനോ തടഞ്ഞു നിർത്താനോ അല്ലെങ്കിൽ ഈ ജന്മ, മൃത്യു, ജരാവ്യാധി ഒന്നിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് തടഞ്ഞു നിർത്താനായിട്ട് സാധിക്കില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് പ്ലാൻ ചെയ്താലും അതൊന്നും പ്രാക്ടിക്കൽ ആവില്ല. നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതിന്? ആത്മീയമായ വ്യക്തിത്വം വീണ്ടെടുക്കാനുള്ള മാർഗം കണ്ടെത്തുക. നമ്മള് വേറെ എന്ത് പദ്ധതി പ്ലാൻ ചെയ്തിട്ടും കാര്യമില്ല. നമുക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമ്മൾ എന്ത് വേണം? ആത്മീയമായ വ്യക്തിത്വം വീണ്ടെടുക്കാനുള്ള മാർഗം കണ്ടെത്തണം. അത് ഏത് മാർഗമാണ്? ഭഗവാന്റെ പരമപദ പ്രാപ്തി. അതായത് ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും ജന്മം എടുക്കാതിരുന്നാൽ മാത്രമേ നമുക്ക് എന്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ? ജന്മ, മൃത്യു, ജരാവ്യാധികളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ. ആത്മീയ വ്യക്തിത്വം വീണ്ടെടുക്കാന്ന് പറഞ്ഞാല് ആത്മാവിനെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കണം അല്ലെ? ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിച്ചാൽ മാത്രമേ അതിനൊരു ഉപായമാകുന്നുള്ളൂ. ക്ലിയർ ആയോ? 13. ആത്മീയ പുരോഗതിക്ക് ആവശ്യമായ ജീവിതാവശ്യങ്ങളിൽ കവിഞ്ഞ് ഒന്നിലും കൂടുതലായി ആസക്തി പുലർത്തരുത്. 14. ശാസ്ത്രാനുശാസനങ്ങൾക്കധികമായി ഗൃഹ, പുത്ര, കളത്രാദികളിൽ അത്യാസക്തി പുലർത്തരുത്. 15. ഇഷ്ടാനിഷ്ടങ്ങളിൽ സന്തോഷിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യരുത്. ഇത് കേവലം മനസ്സിനാൽ സൃഷ്ടിക്കപ്പെടുന്നതാണെന്ന് മനസ്സിലാക്കേണ്ടതാണ്. 16. പരമപുരുഷനായ ശ്രീകൃഷ്ണന്റെ അചഞ്ചല ഭക്തനായി തീരുകയും അവിടുത്തെ ഭക്തിയുടെ സേവനത്തിൽ ശ്രദ്ധയുള്ളവനായി തീരുകയും വേണം. 17. ആത്മീയ സംസ്കാരം വളരുന്നതിന് അനുകൂലമായ ശാന്തമായ ചുറ്റുപാടിലും ഏകാന്തതയിലും അഭിരുചിയും ഭക്തരല്ലാത്ത ജനങ്ങൾ തിങ്ങിപ്പാർക്കും സ്ഥലങ്ങളോട് വിപ്രതിപത്തിയും വേണം. 18. ആത്മീയജ്ഞാനം അനശ്വരമാണെന്നും എന്നാൽ ഭൗതിക ജ്ഞാനം മരണത്തോടെ അവസാനിക്കുന്നതാണെന്നും ഗ്രഹിച്ച് ഒരുവൻ ഒരു ശാസ്ത്രജ്ഞനോ തത്വജ്ഞാനിയോ ആയിത്തീരുകയും ആത്മജ്ഞാനത്തിൽ ഗവേഷണം നടത്തുകയും ചെയ്യേണ്ടതുണ്ട്.
ലാസ്റ്റ് പോയിന്റ് എന്താ പറഞ്ഞ? ആത്മീയ ജ്ഞാനം അനശ്വരമാണ്. ഭൗതിക ജ്ഞാനം എന്താണ്? മരണത്തോടെ അവസാനിക്കുന്നതാണ്. നമുക്കറിയാം നമ്മൾ ചെയ്യുന്ന ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തെന്താണ്? അത് അടുത്ത ജന്മത്തിൽ നമുക്കത് അനുഭവിക്കാനായിട്ട് സാധിക്കും. പക്ഷെ മറ്റുള്ള ഭൗതികമായ ജ്ഞാനം, ഇപ്പൊ ഒരു MBBS പഠിച്ചൊരു ഡോക്ടർ ആയി കഴിഞ്ഞാല് നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ ഡിഗ്രി കൊണ്ട് നമുക്കൊരു പ്രയോജനം ഇല്ല അല്ലെ? അത് മനസ്സിലാക്കിയിട്ട് ഒരു ശാസ്ത്രജ്ഞൻ ഒരുവൻ ഒരു ശാസ്ത്രജ്ഞനോ തത്വജ്ഞാനിയോ ആയി തീരുകയും ആത്മജ്ഞാനത്തിൽ ഗവേഷണങ്ങൾ നടത്തുകയും ചെയ്യേണ്ടതുണ്ട്. ഇപ്പൊ മരണത്തോടെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കണം. ആത്മീയ ജ്ഞാനം എത്ര നേടുന്നു അത്രയും നമുക്ക് നല്ലതാണ്. അത് ഒരിക്കലും നശിക്കാത്തതാണ്. കാരണം ആത്മീയമായ ജ്ഞാനമാണ്. പക്ഷെ ഭൗതിക ജ്ഞാനം അങ്ങനെയല്ല. അത് നമ്മളെ അതെന്താണ് ഇത് തമ്മിൽ വ്യത്യാസം? ഈ ആത്മീയ ജ്ഞാനം ഭൗതിക ജ്ഞാനം അങ്ങനെ വരാൻ എന്താ കാരണം? നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കും അത്? ആത്മീയജ്ഞാനം മാത്രമേ നമ്മുടെ കൂടെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ല, ആത്മീയ ജ്ഞാനം നേടാൻ ആത്മീയ ജ്ഞാനം നമ്മൾ എങ്ങനെ ചെയ്യുന്നതാണ്? ആത്മാവിന്റെ ആത്മാവിന് വേണ്ടിയിട്ടുള്ളത് അത്. അപ്പൊ അത് ആത്മാവ് മരിക്കാത്തതാണ് അല്ലെ? ജനന മരണങ്ങൾ ഇല്ലാത്തതാണ്. അപ്പൊ ആത്മീയ ജ്ഞാനം, ആത്മാവിന് മരണം ഇല്ലാത്തതുകൊണ്ട് ആത്മീയ ജ്ഞാനം അങ്ങോട്ട് അടുത്തേക്ക് പോകും. പക്ഷെ ഈ ഭൗതിക ജ്ഞാനം ഭൗതിക ജ്ഞാനം നമ്മുടെ ശരീരത്തോടുകൂടി നമ്മളായ ഓർമ്മയും എല്ലാ കാര്യങ്ങളും ഇല്ലാതായി പോകും. അതുകൊണ്ട് ആത്മാവിന്റെ ജ്ഞാനം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഭൗതികമായ ജ്ഞാനം ശരീരബോധത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും നമുക്ക് അടുത്ത ജന്മത്തിലേക്ക് സാധിക്കില്ല. ഇതാണ് ഈ 18 വസ്തുതകളും വിജ്ഞാന വികാസത്തിന് അനുക്രമമായി പ്രയോജനപ്പെടുന്നു. ഈ ജ്ഞാന പ്രക്രിയക്ക് പുറമെയുള്ള മറ്റു രീതികളെല്ലാം അജ്ഞത. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് ജ്ഞാനം എന്നതിൽ ഉൾപ്പെടുന്നത്. ഈ 18 കാര്യങ്ങളാണ് എന്തിൽ പറയുന്നത്? ജ്ഞാനം എന്നുൾപ്പെടുന്നത്. ഇതല്ലാത്തതൊക്കെ എന്താണ്? അജ്ഞതയാണ്. ഇതൊക്കെ ഈ പറഞ്ഞതെല്ലാം ജ്ഞാനത്തിൽ ഉൾപ്പെടും. ഇതല്ലാത്തതെല്ലാം അജ്ഞാനമാണെന്ന് നമുക്ക് പറയാം. ഭൗതിക ജ്ഞാനത്തിന്റെ വളർച്ചയിലൂടെ ആധുനിക മനുഷ്യൻ ഒരു കഴുതയായി മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈശോപനിഷത്തിന്റെ വീക്ഷണത്തിലൂടെ പറയുന്നത് എന്താണ്? ഈ ഭൗതികമായ ജ്ഞാനത്തിന്റെ വളർച്ച എന്ന് പറയുന്നത് നമ്മളൊരു കഴുതയായി മാറ്റപ്പെടാണെന്ന് പറയുന്നത്. നമുക്ക് വേണ്ടത് ഏത് ജ്ഞാനമാണ്? ശരിയായ ജ്ഞാനം ആത്മീയ ജ്ഞാനമാണ്. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനമാണ് ശരിയായ ജ്ഞാനം എന്ന് മനസ്സിലാക്കി തരാണ് നമുക്കൂടെ. ആധുനിക സമുദായത്തിൽ കേവലം ഒരു ബാലൻ പോലും താൻ സ്വയം പര്യാപ്തനെന്ന് ചിന്തിച്ച് മുതിർന്നവരെ ആദരിക്കാത്തവനായി മാറിയിരിക്കുന്നു. നമ്മൾ ചുറ്റുപാടും കാണുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. കാരണം ഒരു കുട്ടികൾ പോലും എങ്ങനെയാണ്? സ്വയം പര്യാപ്തരാണെന്ന് ചിന്തിച്ച് മുതിർന്നവരെ ആദരിക്കാത്തവരായിട്ട് മാറിയിരിക്കുകയാണ് ഇവിടെ. നമ്മുടെ സർവകലാശാലകളിൽ നൽകപ്പെടുന്ന തെറ്റായ രീതിയിലുള്ള വിദ്യാഭ്യാസം കാരണം ലോകമെമ്പാടുമുള്ള ആൺകുട്ടികൾ മുതിർന്നവർക്ക് തലവേദനയായിത്തീരുന്നു. അപ്പൊ നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ രീതി അത് ശരിയായതല്ലാത്തത് കൊണ്ട് അതെന്താണ്? ആ ലോകമെമ്പാടുമുള്ള ആൺകുട്ടികൾ മുതിർന്നവർക്ക് തലവേദനയായി തീരുന്നു. അങ്ങനെ വരുമ്പോൾ സർവകലാശാലകൾ അജ്ഞതയുടെ കേന്ദ്രങ്ങൾ മാത്രമാണ്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ നമുക്ക് എന്ത് പറയാം? സർവകലാശാല അജ്ഞതയുടെ കേന്ദ്രമാണെന്ന് പറയാം. അതായത് തെറ്റായ ജ്ഞാനമല്ല, ഭൗതികമായ ജ്ഞാനം അജ്ഞതയുടെ കേന്ദ്രമാണെന്ന് നമുക്ക് പറയാം. സാധാരണ ജനങ്ങളിൽ അജ്ഞാനം പരിപോഷിപ്പിക്കപ്പെടുന്നത് കൊണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ദേശീയതയും യുദ്ധോത്സുകതയും വളർന്നു വരുന്നു. അപ്പോ നമ്മളിൽ അജ്ഞാനം പരിപോഷിപ്പിക്കപ്പെടാണ് ചെയ്യുന്നത്. കാരണം ഭൗതിക ജ്ഞാനത്തിന്റെ പിന്നാലെയാണ് ആര്? സാധാരണ ജനങ്ങൾ എല്ലാവരും തന്നെ. അപ്പൊ ഈ അജ്ഞാനം പരിപോഷിക്കപ്പെടുന്നത് കൊണ്ട് തന്നെ പല സ്ഥലത്തും എന്താണ്? ദേശീയതയും യുദ്ധോത്സുകതയും ഒക്കെ വളർന്നു വരാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ മാതാജി, ഒരു കാര്യം ചോദിക്കട്ടെ. ഇവിടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യം പറയുമ്പോൾ ലോകമെമ്പാടുമുള്ള ആൺകുട്ടികൾ എടുത്തു പറഞ്ഞിട്ട് കാണണം. അതെന്തുകൊണ്ടാ അങ്ങനെ? തെറ്റായ വിദ്യാഭ്യാസം ലോകമെമ്പാടുമുള്ള ആൺകുട്ടികൾ അതെന്താ പറഞ്ഞെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം കൂടുതലും ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് അങ്ങനെയും പറയാൻ പറ്റില്ല. ആൺകുട്ടികളായിരുന്നു, ഇപ്പൊ പെൺകുട്ടികൾ അതിന്റെ അപ്പുറത്തേത്. പണ്ട് ആൺകുട്ടികൾ മാത്രമേ ഉള്ളായിരുന്നു. അന്നൊക്കെ പെൺകുട്ടികൾ വളരെ അനുസരണശീലമുള്ളവരായിരിക്കണം. പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യം ഉണ്ടാവില്ലായിരിക്കും. അത് മാത്രല്ല, സാധാരണ രീതിയിൽ പണ്ടത്തെ രീതിയിൽ പറയുകയാണെങ്കിൽ വിദ്യാഭ്യാസം കൂടുതൽ കൊടുത്തിരുന്നത് ആൺകുട്ടികൾക്കല്ലേ കൊടുക്കുന്നുണ്ടായിരുന്നത്. അതായിരിക്കാം കാരണം. അതെ, കാരണം പെൺകുട്ടികൾ അങ്ങനത്തെ രീതി വേറൊരു ഇതിലല്ല പോയിരുന്ന സിസ്റ്റം പോയിരുന്നത്. അതുകൊണ്ടായിരിക്കാം അവിടെ ആൺകുട്ടികൾ എന്നെടുത്ത് പറയുന്നത്.
ഇപ്പോഴത്തെ രീതി ഇത് ഈ പറഞ്ഞ പോയിന്റ് നമുക്ക് അങ്ങനെ പറയാനേ പറ്റില്ല അല്ലെ? ഇല്ല, ഇപ്പോഴും നേരെ വിപരീതം. ഇതിന് വരുമ്പോ അതെ, അപ്രമേയമായ ശൂന്യാകാശത്ത് മറ്റനേകം പദാർത്ഥ പിണ്ഡങ്ങളോടൊപ്പം ഒഴുകി നടക്കുന്ന കേവലം ഒരു പദാർത്ഥ പിണ്ഡം മാത്രമാണ് ഈ ചെറിയ ഭൂലോകമെന്ന് ആരും ഓർക്കുന്നില്ല. അപ്പൊ നമ്മൾ ഈ ശൂന്യാകാശത്ത് പറന്നു നടക്കുന്ന മറ്റനേകം പദാർത്ഥ പിണ്ഡങ്ങളോടൊപ്പം ഒരു കേവലം ഒരു ചെറിയ ഭൂലോകമാണ് നമ്മള് ഇത് ഓർക്കുന്നില്ല. നമുക്ക് നമ്മൾ ആ ഗോലോക ചാട്ടിൽ കണ്ടു അല്ലെ, കുറെ പ്രപഞ്ചങ്ങൾ, കുറെ ഗോൾഡന്റെ മുട്ടകൾ കണ്ടില്ലേ? അതൊക്കെ ഓരോരോ ലോകങ്ങളാണ് അല്ലെ? നമ്മള് ഇവിടത്തെ പോലെ തന്നെ ഓരോ ലോകങ്ങള് ആണതൊക്കെ. അപ്പൊ അതാണ് നമ്മളൊക്കെ അപ്പൊ എന്താണ്, അത് ആരും മനസ്സിലാക്കുന്നില്ല. നമ്മൾ ഈ ശൂന്യാകാശത്ത് മറ്റനേകം പദാർത്ഥ പിണ്ഡങ്ങളോടൊക്കെ ഒഴുകി നടക്കുന്ന കേവലം ഒരു പദാർത്ഥ പിണ്ഡം മാത്രമാണ് ഈ ചെറിയ ഭൂലോകം. ഗോലോക ചാർട്ട് കണ്ടതായിട്ട് ഓർമ്മയുണ്ട്. അതില് രണ്ടാമത്തെ വിഷ്ണുമൂർത്തി, അതായത് ഗർഭോദകശായ വിഷ്ണുവിന്റെ ഫസ്റ്റത്തെ വിഷ്ണുമൂർത്തി ഏതാണ്? ഫസ്റ്റത്തെ കാരണോദകശായ വിഷ്ണു. കാരണോദകശായ വിഷ്ണുവിന്റെ രോമകൂപങ്ങളിൽ നിന്ന് ഗോൾഡൻ കളറുള്ള മുട്ടകള് കണ്ടില്ലേ? അതാണ് നമ്മൾ ഈ പറഞ്ഞ ഓരോരോ ഗ്രഹങ്ങള് അത് വരുന്നത്. അപ്പൊ ആ പ്രപഞ്ചം, ആ ഓരോരോ പ്രപഞ്ചം, അതിലൊരു പ്രപഞ്ചം നമ്മൾ തുറന്നിട്ടാണ് നമ്മൾ ഭൗതിക ലോകം കാണിച്ചത്. അപ്പൊ അതേപോലെ കുറെ പ്രപഞ്ചങ്ങളാണ്. അപ്പൊ അതാണെന്നുള്ളത് നമ്മൾ ഓർക്കുന്നില്ല. ബഹിരാകാശത്തിന്റെ അപാര വിസ്തൃതിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ ഭൗതിക പിണ്ഡങ്ങളെല്ലാം കണികാ സമാനമാണ്. ഈ ബഹിരാകാശത്തിന്റെ അപാര വിസ്തൃതി, ഈ ആകാശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ബഹിരാകാശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, അത്രയും വിസ്തൃതമായിട്ടുള്ള. അതിനെ താരതമ്യം ചെയ്യുമ്പോൾ ഈ ഭൗതിക പിണ്ഡങ്ങളൊക്കെ എന്താണ്? അതൊരു കണികയ്ക്ക് സമാനമാണ് എന്ന് പറയാണ്. നിരവധി ഗ്രഹങ്ങളും എണ്ണിയാൽ ഒടുങ്ങാത്ത ഗ്രഹ സമുച്ചയങ്ങളും ഉണ്ട്. അപ്പൊ അത്രയും കുറേ ഗ്രഹങ്ങളുണ്ട്, ഗ്രഹ സമുച്ചയങ്ങളും ഉണ്ട്. അപ്പൊ നമ്മളിപ്പോ ഇവിടെ ഭൂലോകത്തിൽ നമ്മളിവിടെ ഇപ്പൊ നിൽക്കുകയാണ്. ഇതേപോലെ തന്നെ വേറെ ഗ്രഹത്തില് വേറെ ആളുകളുണ്ട്, പല സ്ഥലത്ത്. ഇതേപോലെ തന്നെ എല്ലാവിടും എന്തുണ്ട്? ഓരോരോ ജീവികളെ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുണ്ട്. ഇപ്പൊ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കേണ്ട രീതിയിൽ നമ്മളിവിടെ ഉണ്ട്. പിന്നെ അടുത്ത ഗ്രഹത്തില് അതിനനുസരിച്ചുള്ള ജീവിവർഗങ്ങളായിരിക്കും അവിടെ ഉണ്ടാകുന്നത്. പരമപുരുഷന്റെ സൂക്ഷ്മാംശങ്ങളായ നാം ചെറിയ ജീവികളാണെങ്കിലും ഈ അളവറ്റ ഗ്രഹങ്ങളുടെ ആധിപത്യത്തിന് ശ്രമിക്കുന്നു. അതിനാൽ നാം വീണ്ടും വീണ്ടും ജനിക്കുകയും മരിക്കുകയും വാർദ്ധക്യ രോഗാദികളാൽ പീഡിതരാകുകയും ചെയ്യുന്നു. ഭഗവാന്റെ സൂക്ഷ്മാംശങ്ങളായിട്ടുള്ള ചെറിയ ജീവികളാണെങ്കിലും ഈ അളവറ്റ ഗ്രഹങ്ങളുടെ ആധിപത്യത്തിന് വേണ്ടിയിട്ട് ആര് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്? നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞു അല്ലെ, നമ്മൾ അങ്ങനെ ആധിപത്യത്തിന് വേണ്ടി ശ്രമിച്ചത് കൊണ്ടാണ് നമ്മൾ എന്ത് സംഭവിക്കുന്നത്? നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വന്നിട്ട് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നതും നമ്മൾ ഈ പറഞ്ഞ ജന്മ മൃത്യു ജരാവ്യാധികളൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നതും. 20-30 വർഷം കുറഞ്ഞു വരുന്നുണ്ടെങ്കിലും മനുഷ്യായുസിന്റെ ദൈർഘ്യം 100 കൊല്ലം എന്ന് കണക്കാക്കപ്പെട്ടിരിക്കുന്നു. അപ്പോ മനുഷ്യായുസിന്റെ ദൈർഘ്യം ശരിക്കും പറഞ്ഞാൽ 100 വർഷമാണ്. നമ്മൾ കലിയുഗത്തിൽ ആയുസ് പറയുന്ന 100 വർഷമാണ്. പക്ഷെ ഇപ്പൊ നമുക്കറിയാം 50, 60, 70 മാക്സിമം, അല്ലെങ്കിൽ 80 ഒക്കെ എത്തുന്ന വെച്ചാൽ വളരെ കുറവാണ് അല്ലെ? ദൈർഘ്യം ശരിക്കും 100 കൊല്ലാണെന്ന് പറയാം. അജ്ഞാന സംസ്കാരത്താൽ മൂഢന്മാരായവർ ഈ പരിമിത കാലത്തെ ഇന്ദ്രിയ സുഖം കൂടുതൽ ഫലപ്രദമായി അനുഭവിക്കുന്നതിന് വേണ്ടി ഈ ഗ്രഹത്തിനകത്ത് തന്നെ സ്വന്തമായ രാഷ്ട്രങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നു. അപ്പൊ നമ്മൾ ഈ അജ്ഞാന സംസ്കാരം കൊണ്ട് നമുക്ക് ആ മൂഢന്മാരായിട്ടുള്ളവരെന്താ ചെയ്യുന്നത്? നമ്മളെ കാലം എങ്ങനെയാണ്? നമ്മൾ പറഞ്ഞു ആയുസ് ഇത്രേ ഉള്ളൂ. ആ പരിമിത കാലത്ത് നമ്മുടെ ഇന്ദ്രിയ സുഖങ്ങൾ കൂടുതലായിട്ട് നമുക്ക് അനുഭവപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാം? ഈ ഗ്രഹത്തിനുള്ളിൽ നമ്മൾ എന്ത് ചെയ്യും? സ്വന്തമായിട്ട് രാഷ്ട്രങ്ങള് സ്ഥാപിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഓരോ രാഷ്ട്രവും മറ്റു രാഷ്ട്രങ്ങൾക്ക് ഉത്കണ്ഠയുടെ ഉറവിടമായി മാറിയിരിക്കുന്നു. രാഷ്ട്രത്തിന്റെ 50% ശക്തിയും രാജ്യസുരക്ഷാ നടപടികൾക്ക് വേണ്ടി നീക്കിവെക്കപ്പെടുകയും അങ്ങനെ പാഴാക്കുകയും ചെയ്യുന്നു. അപ്പോ ഈ ഓരോ രാഷ്ട്രവും എന്താണ്? ഉത്കണ്ഠയുടെ ഉറവിടം മാറുന്നു. മറ്റുള്ള രാഷ്ട്രങ്ങൾക്ക് ഉത്കണ്ഠയുടെ ഉറവിടമായിട്ട് മാറുന്നു മാത്രമല്ല, ഓരോ രാഷ്ട്രങ്ങളും കാരണം എന്താണ്? അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളാണ്. അപ്പൊ രാജ്യസുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യേണ്ടി വരാണ്? ആ രാഷ്ട്രത്തിന്റെ 50% ശക്തിയും അതിനു വേണ്ടി നീക്കി വെക്കേണ്ടതായിട്ട് വരണം. അങ്ങനെ അത് പാഴാക്കാണ് ചെയ്യുന്നത്. ഇവരുടെ സമയം വെറുതെ പാഴാക്കി പോകാണ് ചെയ്യുന്നത് ഒക്കെ.
ഇത്തരം തെറ്റായ വിദ്യാഭ്യാസത്തെ പറ്റി ഈശോപനിഷത്ത് മുന്നറിയിപ്പ് നൽകുന്നു. ഭഗവത്ഗീതയാകട്ടെ ശരിയായ ജ്ഞാനം വികസിപ്പിക്കേണ്ടത് എങ്ങനെ എന്നതിനെ പറ്റി നിർദ്ദേശങ്ങൾ നൽകുന്നു. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ ഭൗതികമായിട്ടുള്ള അല്ലെങ്കിൽ തെറ്റായ വിദ്യാഭ്യാസം കൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്. കാരണം നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ നമ്മളിപ്പോ പറഞ്ഞല്ലേ, ഇവിടെ എന്താ പറഞ്ഞ നമ്മള് ഈ രാഷ്ട്രത്തിന്റെ 50%-ലധികം ശക്തി രാജ്യസുരക്ഷ നടപടികൾക്ക് വേണ്ടി നീക്കി വെക്കേണ്ടി വരികയാണ്. കാരണം എന്താണ്? ആ വിദ്യാഭ്യാസം കൊണ്ട്, ആ തെറ്റായിട്ടുള്ള ഒരു വിദ്യാഭ്യാസം കൊണ്ട് എന്താ നമ്മൾ ചെയ്യുന്നത്? നമ്മൾ അത്തരത്തിലുള്ള നമ്മൾ പറഞ്ഞ അണ്വായുധങ്ങൾ ഉണ്ടാക്കുക, പിന്നെ അതുപോലെ തന്നെ ബോംബ്, അങ്ങനത്തെ കുറെ സംഭവങ്ങൾ, നമ്മളെ രാഷ്ട്രത്തെ നശിപ്പിക്കേണ്ട രീതിയിലുള്ള കുറെ സംഭവങ്ങളൊക്കെ ഇവർ ചെയ്യണത് ഈ ഭൗതികമായിട്ടുള്ള ഈ വിദ്യാഭ്യാസത്തിന്റെ പ്രോബ്ലം ആണ് ഇതൊക്കെ. അതുകൊണ്ട് എന്ത് ചെയ്യേണ്ടി വരാണ് ഇത് ഇങ്ങനെ അതുകൊണ്ടാണ് തെറ്റായ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള തെറ്റായ വിദ്യാഭ്യാസത്തെ പറ്റി ഈശോപനിഷത്ത് മുന്നറിയിപ്പ് നൽകുന്നു. ഭഗവത്ഗീതയാകട്ടെ ശരിയായ ജ്ഞാനം വികസിപ്പിക്കേണ്ടത് എങ്ങനെ എന്നതിനെ പറ്റി നിർദ്ദേശങ്ങൾ നൽകുന്നു. ഈ മന്ത്രത്തിൽ ധീരനിൽ നിന്ന് വേണം വിദ്യ നേടാനെന്ന് സൂചിപ്പിക്കുന്നു. മായാശക്തിയിൽ അസ്വസ്ഥനാകാത്ത ഒരു വ്യക്തിയാണ് ധീരൻ. അപ്പൊ ഈ മന്ത്രത്തിൽ എന്താ പറഞ്ഞത്? ധീരനിൽ നിന്നായിരിക്കണം നമ്മള് എന്ത് ചെയ്യേണ്ടത്? ഈ ഒരു ജ്ഞാനം നേടേണ്ടതെന്ന് പറയുന്നുണ്ട്. ആ ധീരൻ ആരാണ്? മായാശക്തിയിൽ അസ്വസ്ഥനാകാത്ത വ്യക്തിയായിരിക്കും ധീരൻ എന്ന് പറയുന്നത്. പൂർണമായ ആത്മീയ ജ്ഞാനം നേടാത്തവരും ധീരനല്ല. ധീരൻ ഒന്നിനു വേണ്ടിയും ആശിക്കുകയോ വിലപിക്കുകയോ ചെയ്യുന്നില്ല. അപ്പൊ പൂർണമായ ആത്മീയ ജ്ഞാനം നേടാത്ത വ്യക്തിയെ നമുക്ക് എന്ത് പറയാൻ സാധിക്കില്ല? ധീരൻ എന്ന് പറയാനായിട്ട് സാധിക്കില്ല. മാത്രമല്ല പിന്നെന്താണ്? നേടാത്തനും ഒന്നിനു വേണ്ടിയും ആശിക്കുകയോ വിലപിക്കുകയോ ചെയ്യാനും പാടില്ല. അങ്ങനെയുള്ള വ്യക്തിയാണ് ധീരൻ. പൂർണ്ണമായിട്ട് ആത്മീയ ജ്ഞാനം നേടാൻ വേണം. പിന്നെന്ത് പാടില്ല? ഒന്നിനു വേണ്ടി ആശിക്കാനോ വിലപിക്കാനോ പാടില്ല. അങ്ങനെയുള്ളവരാണ് ആര്? ധീരന്മാർ. തന്റെ വ്യക്തിത്വത്തിൽ നിന്നും അന്യമായ ശരീരവും മനസ്സും ഭൗതിക സമ്പർക്കത്തിൽ നേടേണ്ടി വന്നതാണെന്ന് അയാൾ മനസ്സിലാക്കുന്നു. അപ്പൊ തന്റെ വ്യക്തിത്വത്തില് ആ ശരീരം, അന്യമായിട്ടുള്ള ആ ശരീരവും മനസ്സും എങ്ങനെ കിട്ടിയതാണ്? ഈ ഭൗതിക പ്രകൃതിയുമായിട്ട് സമ്പർക്കം വന്നപ്പോ കിട്ടിയതാണെന്നുള്ളത് ആൾക്ക് മനസ്സിലാക്കാനായിട്ട് ആർക്ക് സാധിക്കും? ആ ധീരന് സാധിക്കും. ഭൗതിക ശരീരവും മനസ്സും ആത്മീയ സത്തയ്ക്ക് ബന്ധനങ്ങളാണ്. ജീവസത്തകൾക്ക് ആത്മീയ ലോകത്തിലാണ് യഥാർത്ഥ പ്രവർത്തനങ്ങൾ ഉള്ളത്. ഭൗതിക ലോകം ജഡവസ്തുവാണ്. ജീവിത തത്വങ്ങളായ ആത്മീയ സ്ഫുലിംഗങ്ങൾ ഈ ജഡവസ്തുക്കളെ വിദഗ്ധമായി കൈകാര്യം ചെയ്യുന്നതിനാൽ അത് ജീവനുള്ളതായി കാണുന്നു. അപ്പൊ ഈ ശരീരവും മനസ്സും ആത്മീയ സത്തയ്ക്ക്, ആത്മാവിന് എന്താണത്? ബന്ധനമാണ്. നമ്മൾ പറഞ്ഞു ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുമ്പോഴാണ് എന്ത് സ്വീകരിക്കേണ്ടി വരുന്നത്? ഒരു ശരീരമൊക്കെ സ്വീകരിക്കേണ്ടി വരുന്നത്. ആത്മീയ ലോകത്തിലാണ് യഥാർത്ഥ പ്രവർത്തനം നടക്കുന്നത്. ആരുടെ? ജീവാത്മാവിന്റെ യഥാർത്ഥ പ്രവർത്തനം നടക്കുന്നത്. ഭൗതിക ലോകം ജഡവസ്തുവാണ്. ജീവതത്വങ്ങളായ ആത്മീയ സ്ഫുലിംഗങ്ങൾ ഈ ജഡവസ്തുക്കളെ വിദഗ്ധമായി കൈകാര്യം ചെയ്യുന്നതിനാൽ അത് ജീവനുള്ളതായി കാണുന്നു. അപ്പൊ ഈ ഭൗതിക ലോകം ജഡവസ്തുവാണ്. ജീവതത്വങ്ങളായിട്ടുള്ള ആത്മീയ സ്ഫുലിംഗങ്ങൾ ഈ ജഡവസ്തുക്കളെ വിദഗ്ധമായി കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എന്ത് തോന്നാണത്? അത് ജീവനുള്ളതായിട്ട് നമുക്ക് തോന്നാണ് ശരിക്കും. പരമോത്ത് സത്തയുടെ അംശങ്ങളായ ജീവാത്മാക്കളാണ് ഈ ലോകത്തെ ചലിപ്പിക്കുന്നത്. അപ്പൊ പരമോത്തം എന്നായിരിക്കില്ല, പരമോന്നത സത്യമായിരിക്കും. പരമോന്നത സത്യത്തിന്റെ സത്തയുടെ അംശങ്ങളായ ജീവാത്മാക്കളാണ് ഈ ലോകത്തെ ചലിപ്പിക്കുന്നത്. ഉന്നതാധികാരികളിൽ നിന്ന് ഈ വസ്തുതകൾ കേട്ടറിഞ്ഞ് നിയാമക തത്വങ്ങൾ അനുവർത്തിക്കുന്ന ധീരന്മാർ ഈ ജ്ഞാനം സാക്ഷാത്കരിക്കുന്നു. അപ്പൊ ഈ ജ്ഞാനം നമുക്ക് നേടേണ്ടത് ആരിൽ നിന്നാണെന്ന് പറഞ്ഞു? നമ്മള് ഉന്നതാധികാരികളിൽ നിന്ന് അല്ലെങ്കിൽ ധീരന്മാരിൽ നിന്നാണ് നമുക്കിത് മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്താണ്? അങ്ങനെ അനുവർത്തിക്കുന്ന നിയാമക തത്വങ്ങൾ അനുവർത്തിക്കുന്ന ധീരന്മാര് ഈ ജ്ഞാനം സാക്ഷാത്കരിക്കുകയാണ് ചെയ്യുന്നത്. ആരെ കുറിച്ചുള്ള ജ്ഞാനം? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം സാക്ഷാത്കരിക്കുകയാണ് ചെയ്യുന്നത്. നിയാമക തത്വങ്ങൾ അനുവർത്തിക്കുന്നതിന് വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിക്കേണ്ടതുണ്ട്. അപ്പൊ ആ തത്വങ്ങൾ അനുസരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആര് വേണം? നമുക്കൊരു ഗുരു വേണം. പരമപുരുഷന്റെ സന്ദേശം ആശ്രയഭാവത്തിൽ ആത്മീയ ഗുരുവിൽ നിന്ന് ശ്രവിച്ചാൽ മാത്രമേ
ഒരുവനെ ഒരു ധീരനായി തീരാൻ നിവർത്തിയുള്ള. അപ്പൊ ഭഗവാന്റെ സന്ദേശം ആരിൽ നിന്ന് ശ്രവിക്കണം? ആശ്രയ ഭാവത്തിൽ ഒരു ഗുരുവിൽ നിന്ന് ശ്രവിച്ചാൽ മാത്രമേ ആ വ്യക്തിക്ക് ആരാകാൻ സാധിക്കുന്നുള്ളൂ? ധീരനായിട്ട് തീരാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാന്റെ സന്ദേശങ്ങള് നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്? ഒരു ഗുരുവിൽ കൂടെ ആയിരിക്കണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. യഥാർത്ഥ ശിഷ്യൻ അർജുനനെ പോലെയും ആധ്യാത്മിക ഗുരു ഭഗവാനെ പോലെ ഗുണവാനുമായിരിക്കണം. അപ്പൊ ഒരു ശിഷ്യന് വേണ്ട യോഗ്യതകൾ എങ്ങനെയായിരിക്കണം? അർജുനനെ പോലെ ആയിരിക്കണം. ഒരു വിനയത്തോടെ ഭക്തിയോടെ ഭഗവാനോട് അങ്ങനെ പറയല്ലേ, ഒരു എങ്ങനെ പറഞ്ഞത്? തദ്വിത്തി പ്രണിപാതന പരിപ്രശ്നേന സേവയ ഉപദേശന്തി അല്ലല്ല, ഇതാണ് ശ്ലോകം. അതല്ലേ, അതെ. പരിപ്രശ്നേന സേവയ ഉപദേശന്തി തേജ്ഞാനം ജ്ഞാനിന തത്വദർശനം. നമ്മള് വിനയത്തോടെ ആയിരിക്കണം ഒരു ഗുരുവിനെ സമീപിക്കേണ്ടത്. ആ ഗുരു എങ്ങനെയായിരിക്കണം? ഭഗവാനെ പോലെ തന്നെ ഗുണവാനായിരിക്കണം. ആ ഗുരു സത്യം കണ്ടറിഞ്ഞിരിക്കുന്ന വ്യക്തിയായിരിക്കണം. ഇതാണ് ധീരനിൽ നിന്ന് വിദ്യ അഭ്യസിക്കുന്ന രീതി. അങ്ങനെയായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഒരു ധീരനിൽ നിന്ന് വിദ്യ അഭ്യസിക്കേണ്ടത്. അതായത് നമ്മുടെ അറിവ് നമുക്ക് അറിയേണ്ടത് ഒരു ഗുരുവിൽ നിന്ന് നമ്മൾ വിനയത്തോടെ ചോദിച്ചും സേവന മനോഭാവത്തോടെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ആ ഗുരു എങ്ങനെയായിരിക്കണം? ഭഗവാനെ പോലെ ഗുണവാനായിരിക്കണം. ഒരു അധീരന്, അതായത് ധീരന് ആവശ്യമായ ഗുണങ്ങളില്ലാത്ത വ്യക്തിക്ക് പ്രബോധക നേതാവായി തീരാൻ കഴിയില്ല. ഒരു ഗുരുവാകാനായിട്ട് ആർക്ക് കഴിയില്ല? ധീരനല്ലാത്ത ഒരു വ്യക്തിക്ക്, അധീരനായിട്ടുള്ള ഒരു വ്യക്തിക്ക് കഴിയില്ല. അതിനാൽ യഥാർത്ഥ വിധി നേടുന്നതിനായി ഒരാൾ ആശ്രയഭാവത്തിൽ ധീരാത്മാക്കളെ പ്രാപിക്കണം. അതുകൊണ്ട് തന്നെ ആശ്രയഭാവത്തിലായിരിക്കണം ആ യഥാർത്ഥ ജ്ഞാനം നേടാനായിട്ട് ഒരു വ്യക്തി ധീരനെ പ്രാപിക്കേണ്ടത്. ഹരേ കൃഷ്ണ. ഇത്രയേ ഉള്ളൂ നമ്മൾ ഇതിൽ പറയുന്നത്. അപ്പൊ ഇതിൽ മെയിൻ ആയിട്ട് നമ്മൾ പറയുന്നത് 18 ഗുണങ്ങൾ അല്ലെ, 18 ഗുണങ്ങൾ പറയുന്നുണ്ട്. 10ാമത്തെ മന്ത്രത്തിൽ എന്താ നമ്മൾ പഠിച്ചത്? ഇപ്പൊ 10ാമത്തേൽ നമ്മൾ എന്താ പറഞ്ഞത്? വിദ്യം അവിദ്യം എങ്ങനെയാണ്? വിദ്യ എന്ന് പറയുന്നത് എന്താണ് 10ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്? ശരിയായിട്ട് ഫലം ലഭിക്കുന്നവനും അവിദ്യ എന്ന് പറഞ്ഞിട്ട് ഭൗതിക ജ്ഞാനത്തിൽ നിന്ന് ലഭിക്കുന്ന മറ്റൊരു ഫലം. അപ്പൊ രണ്ട് ഫലമാണ് അല്ലെ? ശരിയായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം കൊണ്ട് ഒരു ഫലം ലഭിക്കും, രണ്ടാമത്തെ ഭൗതിക ജ്ഞാനം കൊണ്ട് വേറൊരു ഫലം ലഭിക്കും. അതാണ് നമ്മൾ 10ാമത്തെ മന്ത്രത്തില് കണ്ടത്. ഭഗവത്ഗീത 13 8 മുതൽ 12 പറയുന്നത് എന്താണ്? അത് ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ 18 പോയിന്റ് ഉണ്ടല്ലോ, ഇത് എഴുതാം. അതല്ലെങ്കിൽ ഭഗവത്ഗീതയിലെ 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നത് അത് മുഴുവൻ എഴുതി വെക്കാം. വായിക്കണ്ടല്ലോ വീണ്ടും, അതിന് മനസ്സിലാവുന്നത്. ഭൗതിക ശരീരം നിലനിൽക്കുന്നിടത്തോളം കാലം അനുഭവിക്കേണ്ടി വരുന്ന ക്ലേശങ്ങൾ ഏതൊക്കെയാണ്? ജന്മ, മൃത്യു, ജര, വ്യാധി അല്ലെ? ജന്മ, മൃത്യു, ജര, വ്യാധി. അതാണ് എന്ത്? ഭൗതിക ശരീരം നിലനിൽക്കുന്നിടത്തോളം നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന ക്ലേശങ്ങൾ. ഈ മന്ത്രത്തിൽ ആരിൽ നിന്ന് വിദ്യ നേടണമെന്നാണ് പറയുന്നത്? ധീരനിൽ നിന്ന്. ധീരനിൽ നിന്നായിരിക്കണം വിദ്യ നേടേണ്ടത്. ആരെയാണ് ധീരൻ എന്ന് വിളിക്കുന്നത്? ഗുരുവിനെ. മായാശക്തിയിൽ അസ്വസ്ഥനാകാത്ത ഒരു വ്യക്തി. മായാശക്തിയിൽ അസ്വസ്ഥനാകാത്ത ഒരു വ്യക്തിയാണ് ധീരൻ. മായാശക്തിയിൽ അസ്വസ്ഥനാകാത്ത. പിന്നെ കുറെ പറയുന്നുണ്ടായിരുന്നല്ലോ ധീരനെ കുറിച്ച്. പൂർണ്ണമായി ജ്ഞാനം നേടി, ആത്മീയ ജ്ഞാനം നേടിയവരായിരിക്കണം. ഒന്നിനു വേണ്ടി ആശിക്കുകയോ വിലപിക്കുകയോ ചെയ്യുന്നില്ല. തന്റെ വ്യക്തിത്വത്തിൽ അന്നമായ ശരീരവും മനസ്സും ഭൗതിക സമ്പർക്കത്താൽ നേടേണ്ടി വരുന്നതെന്ന് അയാൾ മനസ്സിലാക്കുന്നു. ഞാൻ പറയണം എന്തൊക്കെയാന്ന് ധീരന്റെ. ആരെയാണ് ധീരൻ എന്ന് പറയുന്നത്? അടുത്ത ക്വസ്റ്റ്യൻ, എങ്ങനെയുള്ളവന് പ്രബോധക നേതാവായിട്ട് തീരാൻ കഴിയില്ല? എങ്ങനെയുള്ളവനാണ് പ്രബോധക നേതാവായിട്ട് തീരാൻ സാധിക്കാത്തത്? ഇവിടെ ലാസ്റ്റ് കണ്ടല്ലോ നമ്മളത്. ഒരു ധീരന്റെ ആവശ്യമായ പരിശീലനം ലഭിക്കാത്തവൻ ഒരു പ്രബോധക നേതാവായി തീരാൻ കഴിയില്ല. ലാസ്റ്റ് പാരഗ്രാഫ് മതി. ലാസ്റ്റ് പാരഗ്രാഫില് ധീരനെ സ്വയം ഭാവിക്കുന്ന ഇന്നത്തെ രാഷ്ട്രീയ നേതാക്കൾ സത്യത്തിൽ അധീരനാണ്.
അധീരന്, അതായത് പരിശീലനം ലഭിക്കാത്ത ഒരു വ്യക്തിക്ക് ഒരു പ്രബോധക നേതാവായിട്ട് തീരാൻ ആവശ്യമായ പരിശീലനം ലഭിക്കാത്ത ഒരു വ്യക്തിക്ക് ആരായിട്ട് തീരാൻ പറ്റില്ല? പ്രബോധക നേതാവായിട്ട് തീരാനായിട്ട് സാധിക്കില്ല. ഇനി അടുത്തത് ധീരനെ കുറിച്ചാണ് അല്ലെ. ധീരൻ ചോദ്യം എന്താണ്? ആരെയാണ് ധീരൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? അപ്പൊ ധീരൻ എന്ന് പറഞ്ഞാൽ ആരാണ്? പരമപുരുഷന്റെ സന്ദേശം ശ്രമിച്ചാൽ മാത്രമേ ഒരുവൻ ഒരു ധീരനായി തീരാൻ നിവൃത്തിയുള്ളൂ. അതായത് ധീരൻ എന്ന് പറയുന്നത് ആരായിരിക്കും? ഉത്തമാധികാരി ആയിരിക്കും ധീരൻ. നമ്മള് മറ്റേതില് ഏതാണ് ഫസ്റ്റത്തെ പഠിച്ച ബുക്ക്, അതില് പറയുന്നില്ല നമ്മള്, അതിലല്ല നമ്മൾ പഠിച്ചിരിക്കുന്നത് ധീരൻ. ഏഴാമത്തേല് ഇവിടെയും പറയുന്നില്ലേ? അപ്പൊ ആ വ്യക്തിയായിരിക്കും ധീരൻ എന്ന് പറയുന്നത്. പിന്നെ ആ ധീരനെ കുറിച്ച് പറയുന്നത് ലാസ്റ്റ് പേജിലുണ്ട് മാതാജി. പരമപുരുഷന്റെ സന്ദേശം ആശ്രയഭാവത്തിൽ ആത്മീയ ഗുരുവിൽ നിന്ന് ശ്രമിച്ചാൽ മാത്രമേ ഒരുവന് ഒരു ധീരനായി തീരാൻ നിവൃത്തിയുള്ളൂ. അത് ഇടയിലിടയിൽ വരുന്നില്ല. ചില സ്ഥലത്ത് ഇങ്ങനെ ഓരോരോ പോയിന്റ് പോലെ പറയുന്നില്ല. ഇവിടെ നമ്മള് പറഞ്ഞില്ല. പിന്നെ അതും വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. പക്ഷെ നമ്മൾ ഇത്രയും ആത്മീയ ഗുരുവിൽ നിന്ന് ശ്രമിച്ചാൽ മാത്രമേ ഒരുവന് ധീരനായി തീരാൻ നിവൃത്തിയുള്ളൂ. ഓക്കെ, അത് പറയാം. പിന്നെ നമ്മൾ സ്ലൈഡിൽ വേറെ എന്തോ കൂടി പറഞ്ഞല്ലോ. നിയാമക തത്വങ്ങൾ അനുവർത്തിക്കുന്നതിന് വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ അഭയം പ്രാപിക്കേണ്ടതുണ്ട്. ഒന്ന് ഇത് മാതാജി പറഞ്ഞത് സന്ദേശം ആശ്രയഭാവത്തിൽ ആത്മീയ ഗുരുവിൽ നിന്ന് ശ്രമിച്ചാൽ മാത്രമാണ് ഒരുവനെ ധീരനായി തീരാനായിട്ട് നിവർത്തിയുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഉന്നതാധികാരികളിൽ നിന്ന് വസ്തുതകൾ കേട്ടറിഞ്ഞ് നിയാമക തത്വങ്ങൾ അനുവർത്തിക്കുന്ന ധീരന്മാർ ഈ ജ്ഞാനം സാക്ഷാത്കരിക്കുക. അതായത് ഭഗവാനെ കുറിച്ചുള്ള ആ ജ്ഞാനം സാക്ഷാത്കരിച്ചവരാണ് ആര്? ധീരന്മാർ നമുക്ക് പറയാം. അത് രണ്ടും പറയുന്നുള്ളു അല്ലെ. പിന്നെ ഇത് എവിടെ പറയുന്നുണ്ട്? പൂർണ്ണമായി ആത്മീയ ജ്ഞാനം നേടാത്തവര് ധീരരല്ല. അപ്പൊ പൂർണ്ണമായിട്ടുള്ള ആത്മീയ ജ്ഞാനം നേടിയവരാണ് ആര്? ധീരന്മാർ. അവരെങ്ങനെയാണ്? ഒന്നിനു വേണ്ടിയും ആശിക്കുകയോ വിലപിക്കുകയോ ചെയ്യുന്നില്ല. അവര് ഒന്നിനു വേണ്ടിയും ആശിക്കുന്നില്ല, വിലപിക്കുന്നില്ല. ആ ഒരു പോയിന്റും കൂടി ചേർക്കാം. അപ്പൊ 3 കാര്യങ്ങൾ നമുക്ക് അതിൽ എഴുതാം. ഒന്ന് ഇത് പറയാം, ധീരന്മാരൊരിക്കലും ആത്മീയ ജ്ഞാനം നേടിയവരാണ്, ഒന്നിനു വേണ്ടിയും ആശിക്കുന്നില്ല, വിലപിക്കുന്നില്ല ധീരന്മാര്. പിന്നത്തെ പറഞ്ഞത് നിയാമക തത്വങ്ങൾ അനുവർത്തിക്കുന്നവരുമായിരിക്കും ആര്? അനുവർത്തിച്ച് ജ്ഞാനം സാക്ഷാത്കരിച്ചവരാണ് ധീരന്മാരെന്ന് പറയാം. പിന്നെ ഇവിടെ നമ്മൾ പറഞ്ഞു പരമപുരുഷന്റെ സന്ദേശം ആശ്രയഭാവത്തിൽ ആത്മീയ ഗുരുവിൽ ശ്രമിച്ചാൽ മാത്രമേ ഒരുവൻ ധീരനായി തീരാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അത് കൂടി പറഞ്ഞു നമ്മൾ. അങ്ങനെ അത് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ധീരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സമയം എന്തായി നമ്മളെ? അത് ഈ അധ്യായം മനസ്സിലായോ? ഈ ശ്ലോകം, മന്ത്രം മനസ്സിലായി. മന്ത്രം എന്താണെന്ന് മനസ്സിലാക്കുക. ബാക്കി നമ്മൾ വായിച്ച് ജസ്റ്റ് നോട്ട് ചെയ്ത് വെച്ചാൽ മതി. ഇത് പഠിക്കണം എന്ന് നിർബന്ധമില്ല. ബുക്കിലുള്ളത് കാരണം കൊണ്ട് ക്വസ്റ്റ്യൻ ആയിട്ട് തന്നിരിക്കുന്നതാണ്. പക്ഷെ മന്ത്രം അറിയണം നമുക്ക് കേട്ടോ. മന്ത്രത്തില് മീനിങ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ 10ാമത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? വിദ്യ, ശരിയായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം വിദ്യ, അതിൽ നിന്നൊരു ജ്ഞാനം ലഭിക്കുന്നു. പിന്നെ അതുപോലെ അവിദ്യ പറഞ്ഞാൽ അതിൽ നിന്ന് ഭൗതിക ജ്ഞാനത്തിൽ നിന്ന് മറ്റൊരു ഫലം കൂടി നമുക്ക് ലഭിക്കുന്നു. 9 എന്താ കണ്ടത്? 9 വിദ്യ എന്ന് പറഞ്ഞാൽ തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ എന്ന് പറഞ്ഞാൽ ഭൗതിക ജ്ഞാനം. ഇത് രണ്ടും നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു. എന്താ കണ്ടത്? 10 വിദ്യ ശരിയായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം. ശരിയായ ആധ്യാത്മിക എല്ലാവരും കേൾക്കാൻ വേണ്ടി പറയുക. അപ്പൊ 9 നമ്മൾ പറഞ്ഞു തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം വിദ്യ, പിന്നെ ഭൗതിക ജ്ഞാനം അവിദ്യ. 10 നമ്മൾ പറഞ്ഞു ശരിയായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം വിദ്യ, ഭൗതിക ജ്ഞാനം അവിദ്യ. അപ്പൊ അത് രണ്ടും 2 വഴിക്ക് നമ്മളെ കൊണ്ടുപോകാണ്. മറ്റേല് 2 നമ്മളെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു. 9 അല്ലെ? അത് രണ്ടും മനസ്സിലായി എല്ലാവർക്കും? ഇപ്പൊ
ശരി, എല്ലാവർക്കും ആയില്ലേ? ഇനി നമുക്ക് 11ാമത്തെ മന്ത്രത്തിലേക്ക് പോകാലോ. ഓക്കെ. വിത്ത് നേടുന്നവർക്ക് ശരിയായ അടുത്തത് വിദ്യാം ഭയം സഹ അവിദ്യയാ മൃത്യു തീർത്ഥ വിദ്യയാമൃതമശ്നുതേ വിദ്യാം ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യായാമൃതമശ്നുതേ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. വിദ്യാം ച യേതോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്ഥ വിദ്യയാമൃതമശ്നുതേ. ഹരേ കൃഷ്ണ. വിദ്യയാം ചാവിദ്യാം ചയസ്തദ്വേദോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വൃദ്ധയാമൃതമശ്നുതേ. ഹരേ കൃഷ്ണ. വിദ്യാം ചാവിദ്യാം ച യസ്തദ് വേദോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്ത വിദ്യായാമൃതമശ്നുതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിദ്യാം ചാവിദ്യയാം ചയസ്തദ്വേദോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിദ്യാം ചാവിദ്യാം ചയസ് തദ്വേദോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ. ഹരേ കൃഷ്ണ. കഴിഞ്ഞോ? ക്വസ്റ്റ്യൻ ഇട്ടുണ്ട് 11ാമത്തെ. ഇപ്പൊ 11ാമത്തിൽ എന്താ പറയണത്? 11ാമത്തിൽ പറയണത് അജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രക്രിയകൾ ഒരേ സമയം അറിയുന്നവന് മാത്രമേ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാൻ സാധിക്കൂ. അപ്പൊ 9ാമത്തിൽ നമ്മൾ പറഞ്ഞു വിദ്യ എന്ന് പറഞ്ഞാൽ തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ എന്ന് പറഞ്ഞാല് ഭൗതികമായ ജ്ഞാനം. ഇത് രണ്ടും നമ്മളെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും, ഭൗതികമായ കൂടുതൽ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു. 10ാമത്തിൽ നമ്മൾ കണ്ടു വിദ്യ എന്ന് പറഞ്ഞിട്ടുള്ളത് ശരിയായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം, അത് നമ്മളെ എന്താ പറയുക ഒരു ഭാഗത്തേക്ക് കൊണ്ടുപോകും, പിന്നെ ഒരു ഫലം തരും നമുക്ക് അതുകൊണ്ട്. 2ാമത്തത് ഭൗതികമായ ജ്ഞാനം, അതിന് വേറെ ഫലമായിരിക്കും എന്നുള്ളതും നമ്മൾ കണ്ടു. രണ്ടിനും 2 ഫലമാണെന്ന്. ഇനി 3ാമത്തത് എന്താ പറഞ്ഞത്? നമ്മള് രണ്ടും അറിയണം എന്നാ പറയണത്. വിദ്യയെ കുറിച്ചും അറിയണം, അവിദ്യയെ കുറിച്ചും അറിയണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് അതിക്രമിച്ചിട്ട് അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഇവിടെ എന്താ പറയണത്? അജ്ഞാനവും വേണം, നമുക്ക് ജ്ഞാനവും വേണം, രണ്ടും അറിയണം. 2 പ്രക്രിയകൾ അറിയണം. അത് വിദ്യയെ കുറിച്ചും അറിയണം, അവിദ്യയെ കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാൻ സാധിക്കുള്ളൂ എന്നാണ് ഏത് മന്ത്രത്തിൽ പറയുന്നത്? 11ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. ക്ലിയർ ആയോ ഞാൻ പറഞ്ഞത്? ഇതില് രണ്ടും അറിയണം. ജ്ഞാനത്തെ കുറിച്ചും അറിയണം, അജ്ഞാനത്തെ കുറിച്ചും അറിയണം, അല്ലെങ്കിൽ വിദ്യയെ കുറിച്ചും അറിയണം, അവിദ്യയെ കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമേ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നാണ് 11ാമത്തെ മന്ത്രത്തില് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ ഈ 3 മന്ത്രം ഒരു ഗ്രൂപ്പാണ്. 9, 10, 11. 9ല് വിദ്യ തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം, അത് നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. ഭൗതിക ജ്ഞാനം അവിദ്യ, അത് നമ്മളെ കൂടുതൽ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. 10ല് വിദ്യ ശരിയായ ആധ്യാത്മിക ജ്ഞാനം, അതുകൊണ്ട് നമുക്ക് ഒരു ഫലം കിട്ടും. അവിദ്യ ഭൗതിക ജ്ഞാനം, അതുകൊണ്ട് വേറൊരു ഫലം കിട്ടും. 11ല് വിദ്യയും നമുക്കറിയണം, അവിദ്യയും നമുക്കറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മറികടന്ന് അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളത് 11ാമത്തെ മന്ത്രം. 11ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് മരണത്തെ ഒഴിവാക്കാൻ കഴിയാത്ത വിധം ക്രൂരമാണ് പ്രകൃതി നിയമങ്ങൾ. ആരും തന്നെ രോഗിയോ വൃദ്ധനോ ആകുവാനോ മരിക്കുവാനോ ആശിക്കുന്നില്ല. മരണത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ കഴിയുന്ന ഒന്നും തന്നെ ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോ മരണത്തെ ഒഴിവാക്കാൻ കഴിയാത്ത പ്രകൃതിയുടെ, ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾ എങ്ങനെയാണ്? നമുക്ക് മരണത്തെ ഒഴിവാക്കാൻ കഴിയുന്ന രീതിയിലുള്ളതല്ല. നമ്മൾ ആരും എന്താഗ്രഹിക്കുന്നില്ല? രോഗിയാവാനോ വൃദ്ധനാകാനോ ഒന്നും ആഗ്രഹിക്കുന്നില്ല, മരിക്കാനൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ആ പ്രകൃതിയുടെ നിയമങ്ങൾ അനുസരിച്ച് നമ്മളത് പാലിച്ചേ പറ്റൂ. ആ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്ന ഒന്നും തന്നെ ഇതുവരെ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടുമില്ല.
ഹിരണ്യകശിപു തപസ് ചെയ്ത് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി അമരനാകാനുള്ള വരത്തിനാവശ്യപ്പെട്ടു. പ്രപഞ്ച സ്രഷ്ടാവായ തനിക്ക് ഉൾപ്പെടെ മരണമുണ്ടെന്നും ഈ വരം നൽകാൻ കഴിയില്ലെന്നും ബ്രഹ്മാവ് പറഞ്ഞു. ഹിരണ്യകശിപു നമുക്കറിയല്ലേ, ബ്രഹ്മാവിന്റെ അടുത്ത് വരം ചോദിച്ചു തപസ് ചെയ്തിട്ട്. പക്ഷെ ബ്രഹ്മാവ് എന്താ പറഞ്ഞത്? ബ്രഹ്മാവിന് പോലും മരണമുണ്ടെന്ന് ബ്രഹ്മാവ് പറഞ്ഞു. ബ്രഹ്മാവിന് മരണമുണ്ട്, നമുക്കറിയാലോ. പ്രളയം സംഭവിക്കുമ്പോ ബ്രഹ്മാവിന്റെ ഒരു ആയുസ് പറയുന്നത് അങ്ങനെയാണ്. നമ്മൾ പറഞ്ഞില്ലേ, ബ്രഹ്മാവിന് ആയുസ് പറയുന്നുണ്ട്. പ്രളയമല്ല, ബ്രഹ്മാവിന് ആയുസ് പറയുന്നുണ്ട്. എത്ര വർഷമാണ് ബ്രഹ്മാവിന്റെ ആയുസ്? നമ്മൾ പറയുമ്പോ 100 വർഷം അല്ലെ പറയുന്നത്. 100 വയസ്സ് വരെ അല്ലേ ബ്രഹ്മാവിന്റെ ആയുസ് പറയുന്നത്. ആ ഫിഗർ വരുമ്പോ വേറെ ഒരു ഫിഗർ വരുന്നുണ്ട്, എത്രയോ വലിയൊരു ഫിഗർ വരുന്നേ. ആ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ നമ്പർ. ആ ബ്രഹ്മാവിന് പോലും അപ്പൊ എന്തുണ്ട്? ജനന മരണമുണ്ട്. അപ്പൊ അങ്ങനെ ഉള്ള ബ്രഹ്മാവ് എങ്ങനെയാണ് വരം കൊടുക്കുന്നത് ഹിരണ്യകശിപുവിന്, അമരനാകാനുള്ള വരം? അത് പറഞ്ഞപ്പോ ഭഗവത്ഗീത 8:17 പ്രസ്താവിക്കുന്നതനുസരിച്ച് ബ്രഹ്മാവ് വളരെ നീണ്ട കാലം ജീവിക്കുന്നു. ഇത് അദ്ദേഹം അമരനാണെന്ന് അർത്ഥമില്ല. അപ്പൊ ബ്രഹ്മാവ് കുറെ കാലം ജീവിക്കുന്നുണ്ടെങ്കിലും അതുകൊണ്ട് എന്തർത്ഥമാക്കുന്നില്ല? അർത്ഥമില്ല. ബ്രഹ്മാവ് കുറെ നാളുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ അമരനാണെന്നുള്ളതിന് അർത്ഥമില്ല, അമരനല്ല. ബ്രഹ്മാവ് അനശ്വരത എന്ന വരം നൽകാൻ താൻ പ്രാപ്തനായില്ലെന്ന് അറിയിച്ചതിനെ തുടർന്ന് ഹിരണ്യകശിപു താൻ ഒരു മനുഷ്യനാലും മൃഗത്താലും ദൈവത്താലും ഈ 84 ലക്ഷം ജീവിവർഗങ്ങൾ ഒന്നിനാലും അതുപോലെ ഭൂമിയിലോ ആകാശത്തിലോ ജലത്തിലോ ആയുധങ്ങളിലോ വധിക്കപ്പെടരുതെന്നുള്ള വരം കൈക്കലാക്കി. ബ്രഹ്മാവ് പറഞ്ഞു എനിക്ക് തരാൻ സാധിക്കില്ല, കാരണം ഞാൻ അമരനല്ല എന്ന് പറഞ്ഞപ്പോ പിന്നെ ഹിരണ്യകശിപു എന്താ ചെയ്തത്? ഒരു മനുഷ്യനാലോ മൃഗത്താലോ ദൈവത്താലോ ഈ 84 ലക്ഷം ജീവജാലങ്ങളിൽ ഒന്നിനാലോ എന്നെ വധിക്കാൻ പാടില്ല എന്നുള്ള വരം ആര് കൈക്കലാക്കിയാണ്? ഹിരണ്യകശിപു കൈക്കലാക്കിയാണ് ചെയ്യുന്നത്. എല്ലാ വരങ്ങളും ബ്രഹ്മാവ് നൽകിയെങ്കിലും അർദ്ധസിംഹവും അർദ്ധനരനുമായുള്ള നരസിംഹ ഭഗവാന്റെ രൂപത്തിൽ ഭഗവാൻ പരമപുരുഷൻ അയാൾ വധിക്കപ്പെട്ടു. അപ്പൊ ഇത്തരത്തിലൊക്കെ വരം കൊടുത്തപ്പോ എന്താണ്? അതുവരെ ഇല്ലാത്തൊരു രൂപത്തിൽ ഭഗവാൻ അവതരിച്ചു, നരസിംഹനായിട്ട്. അതായത് നരനായിട്ടും സിംഹമായിട്ടുള്ള രൂപത്തില്, അതുവരെ ഇല്ലാത്തൊരു രൂപം. അല്ലെങ്കിൽ അതുണ്ടായിരുന്നെങ്കിൽ അതും ചോദിച്ചേനായിരുന്നു അല്ലെ. അതുവരെ കാണാത്തൊരു രൂപത്തിൽ ഭഗവാൻ അവതരിച്ച് ഹിരണ്യകശിപുവിനെ വധിച്ചു. ഭൗതികവാദികളിൽ ശക്തിമാനായ ഹിരണ്യകശിപുവിന് പോലും അമരനാവാൻ സാധിച്ചില്ല. അപ്പോൾ പിന്നെ നൈമിഷികമായ ആയുസ്സുള്ള ഇന്നത്തെ കുഞ്ഞു ഹിരണ്യകശിപന്മാർക്ക് എന്തു നേടാനാകും? അപ്പൊ ഭൗതികവാദികളിൽ ശക്തിമാനായിട്ടുള്ളതാണ് ഹിരണ്യകശിപുവിന്റെ നോട്ടം കൊണ്ട് പോലും ദേവന്മാർക്ക് പേടിക്കുന്ന പറഞ്ഞു. അത്രയും എന്താണ് ശക്തിമാനായിരുന്നു ഹിരണ്യകശിപു. ആ ഹിരണ്യകശിപുവിന് പോലും അമരനാകാനായിട്ട് സാധിച്ചില്ല. അപ്പൊ പിന്നെ എന്താണ് നൈമിഷികമായിട്ടുള്ള ചെറിയ ആയുസ്സുള്ള നമ്മുടെ ഒന്നും കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകാനുള്ള പ്രക്രിയ ജ്ഞാനത്തിന്റെ ഒരു ഭിന്നമായ ശാഖയാണ്. അത് ഉപനിഷത്തുക്കൾ, വേദാന്ത സൂത്രം, ഭഗവത്ഗീത, ഭാഗവതം തുടങ്ങിയ വൈദിക ശാസ്ത്രങ്ങളിൽ നിന്നും പഠിക്കേണ്ടതുണ്ട്. അപ്പോ ഭഗവാന്റെ സന്നിധിയിലേക്ക് തിരിച്ചു പോകണമെങ്കിൽ നമ്മൾ എന്ത് മനസ്സിലാക്കിയിരിക്കണം? നമ്മൾ ജ്ഞാനം നേടിയിരിക്കണം. ആ ഒരു ഭഗവാനെ കുറിച്ച് നമ്മൾ അറിയണം. അപ്പൊ എങ്കിൽ മാത്രമാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? നമുക്ക് ഭഗവാൻ സേവനം ചെയ്ത് നമുക്ക് പോകാനായിട്ട് സാധിക്കില്ല. നമ്മൾ എത്രത്തോളം ഭഗവാനെ കുറിച്ച് അറിയുന്നോ അത്രത്തോളം നമുക്ക് ഭഗവാനോട് ഒരു ആസക്തി വന്നുകൊണ്ടിരിക്കും. അതിന് സഹായിക്കുന്ന ഗ്രന്ഥങ്ങളാണ് ഉപനിഷത്തുക്കള്, വേദാന്ത സൂത്രം, ഭഗവത്ഗീത, ഭാഗവതം തുടങ്ങിയിട്ടുള്ള ശാസ്ത്രങ്ങളെല്ലാം തന്നെ. ജീവസത്ത ആത്മീയ സത്തയാണ്. മാത്രമല്ല ആത്മീയ ഗ്രഹത്തിലെത്തിയാൽ മാത്രമേ അയാൾക്ക് സന്തുഷ്ടനായി കഴിയാൻ സാധിക്കുള്ളൂ. അപ്പൊ ജീവാത്മാവ് എന്ന് പറഞ്ഞത് എന്താണ്? ആത്മീയ സത്തയാണ്. ആത്മീയ ഗ്രഹത്തിൽ എത്തിയാൽ മാത്രമേ ആ ജീവാത്മാവിന് എന്ത് കിട്ടുള്ളൂ? സന്തോഷം ലഭിക്കുള്ളൂ. കാരണം ജീവാത്മാവ് ഈ ഭൗതിക ലോകത്തിൽ വന്നിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞല്ലേ, ഭഗവാനോട് അസൂയ തോന്നി ഈ ഭൗതിക ലോകത്തിൽ വന്നിരിക്കുകയാണ്. തിരിച്ചതിന് അതിന്റെ ആത്മീയ ലോകത്തില് അവിടേക്ക് എത്തിയാൽ മാത്രമേ അതിന് സന്തുഷ്ടനാകാനായിട്ട് കഴിയുള്ളൂ. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? സാക്ഷാത്കാരം എന്ന് പറയുന്നത്. ഈ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി പരമപുരുഷൻ തന്റെ സാമ്രാജ്യത്തിൽ നിന്നും വിശ്വസ്ത സേവകരെ അയക്കുകയും ചിലപ്പോൾ സ്വയം എത്തുകയും ചെയ്യുന്നു. ഇപ്പൊ ഭഗവാൻ എന്താ ചെയ്യുന്നത്? ഭഗവാൻ ഭൗതിക ലോകത്തിലേക്ക് അവതരിക്കും. എങ്ങനെ? ഒന്നുകിൽ ഭഗവാൻ സ്വയം അവതരിക്കും, അല്ലെങ്കിൽ ഭഗവാന്റെ സേവകരെ അവിടെ നിന്ന് അയക്കാണ്. എന്തിനു വേണ്ടിയിട്ടാണ് അയക്കുന്നത്?
എല്ലാ ജീവാത്മാക്കളും ഈശ്വരനുമായുള്ള തന്റെ ബന്ധം വിസ്മരിച്ചു പോകുന്നത് കൊണ്ട് അത് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ഭഗവാൻ അവതരിക്കും. ഭഗവാൻ എന്ത് ചെയ്യുന്നത്? സാമ്രാജ്യത്തിൽ നിന്ന് വിശ്വസ്ത സേവകരെ അയക്കുന്നത്, അല്ലെങ്കിൽ ഭഗവാൻ സ്വയം എത്തുന്നത്. എല്ലാ ജീവജാലങ്ങളും അവിടുത്തെ പ്രിയ സന്തതികളും അവിടുത്തെ അംശവും ഭാഗവുമായതിനാൽ ഭൗതികതയാൽ നിരന്തരമായി നമ്മൾ ക്ലേശിക്കുന്നതിൽ നമ്മളെക്കാൾ ദുഃഖിക്കുന്നത് ആരാണ്? ഈശ്വരനാണ്. അപ്പൊ നമ്മൾ ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ സന്തതികളാണ് പ്രിയപ്പെട്ട. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഭൗതിക ലോകത്ത് കിടന്ന് കഷ്ടപ്പെടുന്ന കാണുമ്പോ നമ്മളെക്കാൾ കൂടുതൽ ക്ലേശം ആർക്കാണ്? ഭഗവാനാണ്. ആത്മീയ ജ്ഞാനത്തിന്റെ സംസ്കാരത്തിന് ഏറ്റവും നല്ല അവസരമാണ് മനുഷ്യജന്മം. ഈ അവസരം പ്രയോജനപ്പെടുത്താത്ത ഒരു മനുഷ്യനെ നരാധമൻ എന്ന് വിളിക്കുന്നു. അപ്പൊ നമ്മളെ ഈ ആത്മീയമായിട്ടുള്ള ജ്ഞാനത്തിന് ഏറ്റവും നല്ല അവസരം ഏതിലൂടെ നമുക്ക് കിട്ടുന്നത്? മനുഷ്യജന്മത്തിലൂടെയാണ് കിട്ടുന്നത്. അത് പ്രയോജനപ്പെടുത്തുന്നില്ലെങ്കിൽ ആ മനുഷ്യൻ ആരാണ്? നരാധമൻ, നരന്മാരിൽ അധമനാണ് നമുക്ക് പറയാം. ഇന്ദ്രിയ സുഖപ്രാപ്തിക്കായുള്ള ഭൗതിക ജ്ഞാനത്തിന്റെ മുന്നേറ്റമാണ് ജനന മരണ ചക്രത്തിന്റെ മാർഗം. ഇന്ദ്രിയ സുഖപ്രാപ്തിക്ക് വേണ്ടിയിട്ട് ഉള്ള ഭൗതിക ജ്ഞാനത്തിന്റെ മുന്നേറ്റം, നമ്മൾ ഭൗതികമായിട്ടുള്ള ജ്ഞാനത്തിന്റെ പിന്നാലെ നമ്മൾ പോകാണ്. അത് എവിടേക്കുള്ള മാർഗാണത്? ജനന മരണ ചക്രത്തിലേക്കുള്ള മാർഗാണ്. ഒന്ന് ഭൗതികമായ ജ്ഞാനം, രണ്ടാമത്തത് ആധ്യാത്മിക. രണ്ട് വഴികൾ നമ്മൾ കണ്ടാല് ഈ ഭൗതികമായ ജ്ഞാനത്തിൽ മുന്നേറുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടേക്ക് പോകാണ്? ജനന മരണ ചക്രത്തിൽ പോകാണ്. കാരണം നമ്മൾ വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ ജന്മമെടുക്കും, വീണ്ടും നമുക്ക് മരണം സംഭവിക്കും, വീണ്ടും ജനിക്കും, വീണ്ടും മരിക്കും. ആ ഒരു ചക്രം കടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും ഭൗതിക ലോകത്തില്. അതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ ഭൗതികമായ ജ്ഞാനത്തിന്റെ മുന്നേറ്റം കൊണ്ട് നമുക്ക് സാധിക്കുന്നത്. ആത്മീയമായി നിലനിൽക്കുന്ന കാലത്തോളം ജീവാസക്തിക്ക് ജനന മരണങ്ങളില്ല. പക്ഷെ ആത്മീയമായിട്ടാണ് അത് നിലനിൽക്കുന്നെങ്കിലോ ആ ജീവാത്മാവിന് എന്ത് വരുന്നില്ല? ജനന മരണങ്ങള് വരുന്നില്ല. മനുഷ്യൻ പ്രകൃതി നിയമങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാതെ മായാശക്തിയുടെ സൗന്ദര്യത്താൽ വശീകരിക്കപ്പെട്ട് ദുരിതം വീണ്ടും വീണ്ടും അനുഭവിക്കുന്നു. അപ്പൊ പ്രകൃതി നിയമങ്ങളിൽ നിന്ന് നമ്മൾ പാഠങ്ങൾ ഉൾപ്പെടാതെ നമ്മൾ എന്തിൽ അടിമപ്പെട്ടു പോകാണ്? മായാശക്തിയുടെ സൗന്ദര്യത്തിൽ വശീകരിക്കപ്പെട്ടുകൊണ്ട് നമ്മൾ ദുരിതം വീണ്ടും വീണ്ടും അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങള്, പാഠങ്ങള് ഒന്നും ഉൾക്കൊള്ളാതെ നമ്മൾ എന്തിൽ അടിമപ്പെട്ടു പോകാണ്? മായാശക്തിയില്. ആ മായാശക്തിയുടെ സൗന്ദര്യത്തിൽ നമ്മൾ വശീകരിക്കപ്പെട്ടുകൊണ്ട് വീണ്ടും വീണ്ടും ദുരിതം അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. അനിയന്ത്രിതമായ ഇന്ദ്രിയാസ്വാദനം അജ്ഞതയിലേക്കും മരണത്തിലേക്കുമുള്ള പാതയാണ്. അപ്പൊ അനിയന്ത്രിതമായിട്ട്, നിയന്ത്രണമില്ലാത്ത രീതിയിലുള്ള നമ്മുടെ ഇന്ദ്രിയാസ്വാദനം എങ്ങനെയാണ്? അജ്ഞതയിലേക്ക് അല്ലെങ്കിൽ മരണത്തിലേക്കുള്ള പാതയാണ്. നമ്മുടെ ഭൗതിക ലോകത്ത് നമുക്ക് ജീവിക്കാനായിട്ട് വേണ്ട രീതിയിൽ നമുക്ക് എന്താവശ്യമാണ്? ഇന്ദ്രിയങ്ങളുടെ ആ ഒരു ആസ്വാദനം നമുക്ക് ആവശ്യമാണ്. പക്ഷെ അത് കൂടുതലായി കഴിഞ്ഞാൽ എന്താണ്? അത് അജ്ഞതയിലേക്ക് അല്ലെങ്കിൽ മരണത്തിലേക്ക് നമ്മളെ നയിക്കുകയാണ്. ആത്മീയ രൂപത്തിൽ ജീവസത്തയ്ക്ക് എല്ലാ ഇന്ദ്രിയങ്ങളും ഉണ്ട്. ഭൗതിക ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങൾ ആത്മീയ ഇന്ദ്രിയങ്ങളുടെ ഒരു തലകീഴായ പ്രതിഫലമാണ്. നമ്മൾ ഭഗവത്ഗീത 15ാമത്തെ അധ്യായത്തിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? നമ്മളെ ഈ ഭൗതിക ലോകത്തിന്റെ എന്താണ് പറഞ്ഞത്? ആത്മീയ ലോകത്തിന്റെ തലകീഴായിട്ടുള്ളതാണ് എന്ത്? ഭൗതിക ലോകം എന്ന് പറഞ്ഞത്. നമ്മളൊരു വൃക്ഷം കണ്ടിട്ടുണ്ടായിരുന്നു. അതിലേതാണ് ഓർമ്മയുണ്ടോ? അശ്വത്ഥ വൃക്ഷം. ആത്മീയ രൂപത്തിൽ ജീവസത്തയ്ക്ക് എല്ലാ ഇന്ദ്രിയങ്ങളുണ്ട്. ആത്മീയ രൂപത്തിൽ ജീവാത്മാവിന് എന്താണ്? എല്ലാ ഇന്ദ്രിയങ്ങളുണ്ട്. ഭൗതിക ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങൾ ആത്മീയ ഇന്ദ്രിയങ്ങളുടെ തലകീഴായ പ്രതിഫലനമാണ്. അതേപോലെ തന്നെ ഇവിടെ ആത്മീയ ലോകത്തിലും രൂപത്തിലും ജീവാത്മാവിന് എന്തുണ്ട്? ഇന്ദ്രിയങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ ഭൗതിക ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനം പോലെയല്ല ആത്മീയ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനം. അതെന്താണ്? തലകീഴായിട്ടുള്ള ഒരു പ്രതിഫലനമാണെന്നാണ് ഇവിടെ പറയുന്നത്. രോഗഗ്രസ്തനായ അവസ്ഥയിൽ ആത്മാവ് ഭൗതികാവരണത്തോടു കൂടി ഭൗതിക പ്രവർത്തനങ്ങളിൽ വ്യാപരിക്കുന്നു. മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം വികലമായ ഇന്ദ്രിയ ആസ്വാദനമാകരുത്. ഭൗതിക വ്യാധിയുടെ സഞ്ചയം എന്നാൽ ജ്ഞാനമില്ലായ്മയാണ്. അപ്പൊ രോഗഗ്രസ്തനായ അവസ്ഥയിൽ ആത്മാവ് ഭൗതിക ആവരണത്തോടു കൂടി ഭൗതിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമുക്ക് രോഗഗ്രസ്തനായ അവസ്ഥ എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഈ ഭൗതിക ലോകത്തിലുള്ള നമ്മുടെ അവസ്ഥ. അപ്പൊ ആത്മാവ് എന്ത് ചെയ്യും? ഭൗതിക ആവരണത്തോടു കൂടി ഭൗതിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കും. ഹരേ കൃഷ്ണ. നിർത്തട്ടെ ഞാനാണെങ്കിൽ? സമയം 4 മണി. നിർത്തണോ? കുറച്ചല്ലേ ഉള്ളൂ, ഒരു പേജേ ഉള്ളൂ. വേണ്ട
കംപ്ലീറ്റ് ചെയ്തോളൂ. നിർത്തണ്ട, കംപ്ലീറ്റ് ചെയ്യാം. കുറച്ചേ ഉള്ളൂ. ഇനി ഒരു 1.5 പേജ് ഉണ്ടാവും. എടുക്കാലോ. മാതാജിക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ നിർത്തണ്ട. കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ. രോഗഗ്രസ്തനായ അവസ്ഥയിൽ ആത്മാവ് ഭൗതിക ആവരണത്തോടു കൂടി ഭൗതിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, വ്യാപരിക്കുകയാണ്. അപ്പൊ രോഗഗ്രസ്തനായ അവസ്ഥ എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ ആത്മാവ് ഭൗതികമായ ആവരണത്തോടു കൂടി, അതായത് നമ്മളെ രോഗം പിടിച്ച അവസ്ഥ എന്ന് വെച്ചാൽ നമുക്ക് ഒന്നും മനസ്സിലാകുന്നില്ല. നമ്മളെങ്ങനെയാണ് നമ്മളെ രോഗഗ്രസ്തനായ അവസ്ഥ എന്ന് പറയുന്നത്? എന്താ ഉദ്ദേശിക്കുന്നത് അവിടെ? ഭൗതികതയിൽ മുഴുകി കിടക്കുക. ഭൗതികതയില് മുഴുവനായിട്ട്, അതായത് നമ്മള് ഏത് രീതിയിലും എങ്ങനെയാണ് ചിന്തിക്കുന്നത്? നമ്മുടെ ഇന്ദ്രിയങ്ങളെ കുറിച്ച് മാത്രം, അല്ലെ? അങ്ങനത്തെ ഒരു അവസ്ഥയില് ആത്മാവ് എന്താണ്? ഭൗതിക ആവരണങ്ങളോട് കൂടി ഭൗതിക പ്രവർത്തനങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം വികലമായ ഇന്ദ്രിയാസ്വാദനമാകരുത്. ഭൗതിക വ്യാധിയുടെ സഞ്ചയം എന്നാൽ ജ്ഞാനമില്ലയാണ്. അപ്പൊ മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം ശരിക്കും എന്താണ്? ജീവിതത്തിന്റെ ലക്ഷ്യം, മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം ഭഗവത് സേവനം, അല്ലെ? ഭഗവത് സേവനമാണ്. പക്ഷെ ഇവിടെ എന്താ പറയണത്? വികലമായ ഇന്ദ്രിയാസ്വാദനമായി ആകരുത് എന്നാ പറഞ്ഞത്. അപ്പൊ ഇന്ദ്രിയാസ്വാദനം ആണ് ഒരിക്കലും ആകാനായിട്ട് പാടില്ല നമുക്ക്. നമ്മുടെ ലക്ഷ്യം ഭഗവത് സേവനമായിരിക്കണം. വികലമായ നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കരുത് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം. ഭൗതിക വ്യാധിയുടെ സഞ്ചയം എന്നാൽ എന്താ അതിന് അർത്ഥാക്കുന്നത്? ജ്ഞാനമില്ലായ്മ എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. രാഷ്ട്രീയക്കാർ ലോകം ഏതു നിമിഷവും നരകത്തിൽ പതിക്കാമെന്ന് വിലപിക്കുന്നു. ഭൗതിക വിജ്ഞാന മുന്നേറ്റത്തിന്റെ ജീവിതത്തിൽ പരമപ്രധാനമായ ആത്മീയ ജ്ഞാനത്തിന്റെയും അവഗണനയുടെ ഫലമാണ്. ഇപ്പോ ഇവിടെ എന്താ പറയുക? രാഷ്ട്രീയക്കാര് പറയും ഈ ലോകം ഏത് സമയം വേണമെങ്കിലും നരകത്തിലേക്ക് പതിക്കാം, അല്ലെങ്കിൽ വിശ്വാസമില്ലാത്തവരൊക്കെ പറയും. അതിന്റെ കാരണം എന്താണ്? ഭൗതിക വിജ്ഞാനത്തിന്റെ മുന്നേറ്റം, അല്ലെങ്കിൽ ജീവിതത്തില് പരമപ്രധാനമായ ആത്മീയ ജ്ഞാനത്തിന്റെ അവഗണന. അപ്പൊ 2 കാരണം കൊണ്ടാണ് ഇത്തരത്തില് ചിന്തിക്കുന്ന എല്ലാവരും. എന്തുകൊണ്ടാണ്? ഭൗതികമായ ജ്ഞാനത്തിൽ നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുക, അതല്ലെങ്കിൽ നമുക്ക് ആത്മീയ ജ്ഞാനത്തിനോട് നമ്മൾ അവഗണിക്കുക. ഈ 2 കാരണത്തിന്റെ ഫലമാണ് എന്ത് ഈ പറയുന്നത്? ഏതു നിമിഷവും നരകത്തിൽ പതിക്കാമെന്ന് വിലപിക്കുന്നത്. ശ്രീ ഈശോപനിഷത്ത് മരണത്തിലേക്ക് നയിക്കുന്ന പാത പിന്തുടരുതെന്ന് താക്കീത് ചെയ്യുന്നു. അപ്പൊ ഈശോപനിഷത്ത് എന്താ താക്കീത് ചെയ്യുന്നത്? ഈ മരണത്തിലേക്ക് ഉള്ള ഈ പാത അത് പിന്തുടരരുതെന്നാണ് ഇത് താക്കീത് ചെയ്യുന്നത്. മരണത്തിന്റെ കരാള ഹസ്തത്തിൽ നിന്ന് പരിപൂർണമായി സ്വതന്ത്രനാകുന്നതിന് വേണ്ടി നാം ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സംസ്കാരം വികസിപ്പിക്കണം. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സംസ്കാരം നമ്മൾ വികസിപ്പിക്കണം. ഇന്നത്തെ ജനങ്ങൾ അർത്ഥവും കാമവും നേടുന്നതിനായി ധർമ്മത്തെ ഉപയോഗിക്കാമെന്ന് കരുതുന്നു. അപ്പൊ ഇന്നത്തെ ജനങ്ങൾ എന്താ കരുതുന്നത്? അർത്ഥവും കാമവും നേടുന്നതിന് വേണ്ടിയിട്ട് ധർമ്മത്തെ ഉപയോഗിക്കാമെന്ന് കരുതാണ് ചെയ്യുന്നത്. അർത്ഥം എന്ന് പറഞ്ഞാൽ എന്താണ് ഇവിടെ? ധനം, അർത്ഥം, കാമം, ആഗ്രഹം, ഇതൊക്കെ നേടാൻ വേണ്ടിട്ട് നമ്മൾ എന്തിനു ഉപയോഗിക്കാണ്? ധർമ്മത്തെ ഉപയോഗിക്കുകയാണ് ചെയ്യണത്. ഇന്നത്തെ കാഴ്ചപ്പാടിൽ അങ്ങനെയാണ് നമുക്ക് പറയാം. ഇതൊക്കെ നേടാൻ വേണ്ടിട്ട് നമ്മൾ ധർമ്മത്തെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. മരണശേഷം സ്വർഗത്തിൽ ഇന്ദ്രിയ സുഖം നേടുന്നതിന് വേണ്ടി മതപരമായ ചടങ്ങുകൾ അനുഷ്ഠിക്കുന്നു. ധർമ്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ആത്മസാക്ഷാത്കാരത്തിനുള്ളതാണ്. അപ്പൊ നമ്മൾ മരണശേഷം പുണ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട്, ഇന്ദ്രിയ സുഖങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട്, ഇന്ദ്രിയ സുഖം നേടാൻ വേണ്ടിയിട്ട്, സ്വർഗത്തില് കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? മതപരമായിട്ടുള്ള ചടങ്ങുകളൊക്കെ അനുഷ്ഠിക്കും. ശരിക്കും നമ്മളെ ധർമ്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? ആത്മസാക്ഷാത്കാരം നേടാന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള ലക്ഷ്യം. അവിദ്യ വളർത്തുവാനായി കഴുതിയെ പോലെ പണിയെടുക്കുകയല്ല ജീവിതത്തിന്റെ അർത്ഥം. അപ്പൊ അവിദ്യ വളർത്താനായിട്ട് കഴുതിയെ പോലെ പണിയെടുക്കുക എന്നുള്ളതല്ല ഇതിന്റെ അർത്ഥം പറയുന്നത്. ശ്രീമദ് ഭാഗവതത്തിൽ നിരപേക്ഷ സത്യത്തെ അന്വേഷിക്കുന്നതിനായി ജീവിതം ഉപയോഗിക്കുന്നതിനായി നിർദ്ദേശിക്കുന്നു. അപ്പൊ നിരപേക്ഷ സത്യത്തെ അന്വേഷിക്കുന്നതിനായിട്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മുടെ ജീവിതം ഉപയോഗിക്കേണ്ടതാണെന്ന് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. നിരപേക്ഷ സത്യത്തെ 3 തരത്തിൽ നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കും. ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. അങ്ങനെ 3 പടിപടിയായിട്ട് സാക്ഷാത്കരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി വിദ്യാ സംസ്കാരത്തെ ശ്രീമദ് ഭാഗവതം, അതായത് 1-ാം സ്കന്ധം 2-ാം അധ്യായം 14 പറയുന്നത് എന്താണ്? തസ്മാത് ഏകേന മനസാ ഭഗവാൻ സത്വതാം പതിഃ ശ്രോതവ്യ കീർത്തിതവ്യശ്ച ഹേയ പൂജ്യശ്ച നിത്യത.
അതിനാൽ ഒരുവൻ ഏകമനസ്കനായി ഭക്തരക്ഷകനായ ഭഗവാനെ കുറിച്ച് ശ്രവിക്കണം, കീർത്തിക്കണം, സ്മരിക്കണം, ആരാധിക്കണം എന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഏകമനസ്കനായിട്ട് ഭക്തിരക്ഷകനായ ഭഗവാനെ കുറിച്ച് ശ്രവിക്കുക, കീർത്തിക്കുക, സ്മരിക്കുക, ആരാധിക്കുക. ഇത് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം, നമുക്കപ്പോ ഒന്നും കൂടി കിട്ടാം. പതിനൊന്നാമത്തെ മന്ത്രത്തിൽ അപ്പൊ എങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്? അജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രത്യേകത ഒരേ സമയം അറിയുന്നവന് മാത്രമേ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം മാത്രമേ നമുക്ക് ഇതിന്ന് രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ. നമ്മൾ ഇങ്ങനെ ആയിരിക്കും ചോദിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ ഉത്തരം പറയാൻ കിട്ടണം കേട്ടോ. ബാക്കിയൊക്കെ മനസ്സിലാക്കി വെച്ചാൽ മതി ക്വസ്റ്റ്യൻസ് ഒക്കെ. എങ്ങനെയുള്ളവർക്കാണ് ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്തെ ആസ്വദിക്കാൻ സാധിക്കുന്നത്? അജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രത്യേകം ഒരേ സമയം ഒരേ സമയം അറിയുന്നവന് മാത്രമേ ജനന മരണ ചക്രത്തെ അതിക്രമിക്കൂ. ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകാനുള്ള പ്രക്രിയ എന്തിൽ നിന്നും പഠിക്കണം? ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകാനുള്ള പ്രക്രിയ ഉപനിഷത്തുകൾ, വേദാന്ത സൂത്രം, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം തുടങ്ങിയ വൈദിക ശാസ്ത്രങ്ങളിൽ നിന്നും പഠിക്കണം. എന്തൊക്കെ പറഞ്ഞത്? ഉപനിഷത്തുകള്, വേദാന്ത സൂത്രം, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം വൈദിക ശാസ്ത്രങ്ങളിൽ നിന്നാണ് പഠിക്കേണ്ടത്. ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകാനുള്ള പ്രക്രിയ. ഒരു ജീവാത്മാവ് സന്തുഷ്ടനാകുന്നത് എപ്പോഴാണ്? ആത്മീയ ഗേഹത്തിൽ എത്തിക്കഴിഞ്ഞാൽ. അതായത് ജീവാത്മാവ് ആത്മീയ സത്തയാണ്. അത് എപ്പോഴാണോ ഭഗവാന്റെ അടുത്ത് അല്ലെങ്കിൽ ആത്മീയ ലോകത്തിലേക്ക് എത്തുന്നത്, ഭഗവാന്റെ അടുത്തേക്ക് എത്തുന്നത്, ആത്മീയ ഗേഹത്തിൽ എത്തുന്നത്, അപ്പൊ മാത്രമാണ് ആ ജീവാത്മാവിന് സന്തുഷ്ടനാകാനായിട്ട് സാധിക്കുന്നത്. ഭൗതികതയിൽ നാം നിരന്തരം ക്ലേശിക്കുമ്പോൾ നമ്മളെക്കാൾ കൂടുതൽ ഭഗവാൻ തൂക്കി നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്? എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ പ്രിയ ഭഗവാന്റെ അംശമാണ്, ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെക്കാൾ കൂടുതൽ ദുഃഖിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. ഒരു മനുഷ്യനെ നരാധമൻ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? ആ മനുഷ്യ പ്രയോജനപ്പെടുത്തുന്നത് അല്ലെ, ആത്മീയ അവസരം പ്രയോജനപ്പെടുത്താത്ത ഒരു നമുക്ക് നരാധമൻ എന്ന് വിളിക്കാം. അനിയന്ത്രിതമായ ഇന്ദ്രിയാസ്വാദനം എന്തിലേക്കുള്ള പാതയാണ്? അജ്ഞതയിലേക്കും മരണത്തിലേക്കുമുള്ള പാത. അനിയന്ത്രിതമായ ഇന്ദ്രിയാസ്വാദനം മരണത്തിലേക്കുമുള്ള പാതയാണ്. അജ്ഞതയിലേക്കും മരണത്തിലേക്കുമുള്ള പാതയാണ്. ശ്രീ ഈശോപനിഷത്ത് താക്കീത് നൽകുന്നത് എന്താണ്? അപ്പോ ശ്രീ ഈശോപനിഷത്ത് മരണത്തിലേക്ക് നയിക്കുന്ന പാത പിന്തുടരുന്നത് താക്കീതേന്, മറിച്ച് മരണത്തിന്റെ കരാളഹസ്തങ്ങളിൽ നിന്ന് പരിപൂർണമായി സ്വതന്ത്രനാകുന്നതിന് വേണ്ടി നാം ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സംസ്കാരം വികസിപ്പിക്കേണ്ടതാണെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. അതായത് മരണത്തിലേക്കുള്ള പാത പിന്തുടരുതെന്നാണ് ഈശോപനിഷത്ത് താക്കീത് ചെയ്യുന്നത്. ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സംസ്കാരം വികസിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ്? മരണത്തിന്റെ കരാളഹസ്തങ്ങളിൽ നിന്നും പരിപൂർണമായിട്ട് സ്വതന്ത്രനാകുന്നതിന് വേണ്ടി നമ്മൾ എന്തറിഞ്ഞിരിക്കണം? ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ആ സംസ്കാരം നമ്മൾ വികസിപ്പിക്കണം. അപ്പൊ ആ മരണത്തിന്റെ കരാളഹസ്തത്തിൽ നിന്ന് നമുക്ക് പരിപൂർണമായിട്ട് സ്വതന്ത്രനാകാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സംസ്കാരം വികസിപ്പിക്കേണ്ടത് ആവശ്യമാണ്. ധർമ്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? ധർമ്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ആത്മസാക്ഷാത്കാരം അല്ലെ. ധർമ്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ഉള്ളതാണ്. ആത്മസാക്ഷാത്കാരമാണ് ധർമ്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം. നിരപേക്ഷ സത്യത്തെ സാക്ഷാത്കരിക്കുന്നത് എങ്ങനെയാണ്? 3 തരത്തിൽ നമുക്കറിയാം. എങ്ങനെയാണ്? നിരപേക്ഷ സത്യത്തെ സാക്ഷാത്കരിക്കുന്നത് ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ. അറിയുന്നതല്ലത്?
ബ്രഹ്മ, പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ പടിപടിയായി സാക്ഷാത്കരിക്കുന്നു. സാക്ഷാത്കരിക്കാൻ സാധിക്കും. വിദ്യാ സംസ്കാരത്തെ ശ്രീമദ് ഭാഗവതം സംഗ്രഹിക്കുന്നത് എങ്ങനെയാണ്? അതിന്റെ പറയുന്നത് എന്താണ്? വിദ്യാ സംസ്കാരത്തില് ഏകമനസ്കനായിട്ട് എന്ത് ചെയ്യണം? ഭക്തരക്ഷകനായ ഭഗവാനെ കുറിച്ച് ശ്രവിക്കണം, കീർത്തിക്കണം, സ്മരിക്കണം, ആരാധിക്കണം. ആരാധിക്കാൻ വേണം. ഭഗവാനെ കുറിച്ച് ശ്രവിക്കുക, കീർത്തിക്കുക, സ്മരിക്കുക, ആരാധിക്കുക. അങ്ങനെയാണ് വിദ്യാ സംസ്കാരത്തെ കുറിച്ച് ഭാഗവതം ഏതിലാ പറയുന്നത്? ഭാഗവതം 1-ാം സ്കന്ധം 2-ാം അധ്യായം 14-ാമത്തെ ശ്ലോകത്തില് പറയുന്നത്.